¿Quién la está? ¿Dónde está? ¿Dónde está? ¿Dónde está? ജെഫിന് ഒരു രണ്ട് മിനിറ്റ് കൂടി വെയിറ്റ് ചെയ്യാവേ, ആൾക്കാർ ജോയിൻ ചെയ്യുന്നുണ്ട്. കാക്കശ്ശേരി സാറേ നമസ്കാരം. നമസ്കാരം നമസ്കാരം. ജാഫർ സാർ, സുബ് സാർ എല്ലാവരും ഉണ്ട്. നമ്മൾ എത്ര സമയം പറഞ്ഞിട്ടുള്ളത്? 7 മണിയാ. ഒരുപാട് ആൾക്കാർ ജോയിൻ ചെയ്തോണ്ടിരിക്കുന്നു, അതുകൊണ്ട് ഒന്ന്. Thank you.
Shall we start? I think we can start. Yeah, we'll go ahead. Start. No problem. Good evening, all. It's a great pleasure to welcome you all to the first day of second CJ Kiran Memorial Lecture. I request all of you to mute your mics for the smooth functioning of the session. Sri CJ Kiran, a native of Trivandrum, was a naturalist with special interest in odonates. Kiran was a citizen scientist who started studying and popularizing odonates at a time when only a few from the scientific community was pursuing odonatology in India. His passionate studies and work along with his fellow naturalist David V. Raju resulted in publishing of the very popular field guide Keralathile Thumbikal, Dragonflies and Damselflies of Kerala. Kiran worked on with two fronts, to popularize the study of odonates and for the scientific inquiry on the yet to be discovered species. His continuous efforts bear fruit in the discovery of new species of damselfly Protostica pomeriensis in the year 2015. Even though he left us in 2017, he will be always remembered for his contributions to the field of odonatology. The first CJ Kiran Memorial Lecture and Symposium on Odonata was held on 18th January 2020 at Kerala Agricultural University, Thrissur, and was presided over by Dr. P.O. Namir. Dr. K.A. Subramanian, scientist, Zoology Survey of India, delivered keynote address on the topic Dragonflies for Monitoring Landscape Health. This year, we have planned for a series of webinars to commemorate C.J. Kiran. Now, I invite Ranjit Jacob Matthews, Secretary, Society for Odonate Studies, to welcome the gathering. Over to you, Ranjit. Thank you, Jason. Good evening, everyone. Thank you for joining us for second CJ Kiran Memorial Lecture. It's my pleasure to welcome our chief guest and all other participants for this event. Before moving on to my duty, I would like to speak a few words about Society for Odonate Studies and our achievement. Society for Odonate Studies was formed on January 16, 2019, and our main objective was to impart knowledge to public on dragonflies and damselflies. Within a short period of time, we were able to contribute immensely towards the popularization of odonata. We are really excited to have a lot of students and youngsters participating actively in different programs related to odonata. We conducted few surveys in protected and non-protected areas, conducted training programs to staff of Kerala Forest Department, conducted seminars and lectures for students of colleges, and awareness program to public and students of different schools. Kiran's passing away was a big loss to us. We are striving to achieve his goals of conservation of odonata and their habitat. We are organizing Kiran Memorial Lecture as a tribute to him. As we all know, we already conducted first Kiran Memorial program at Kerala University campus last year. And this year, due to COVID pandemic, we are forced to conduct the program as online
online webinar. We are very lucky to have Sri Dr. Jafar Palut sir as our chief guest for today's program, who is having a long standing association with CG Kiran. He is a scientist of Zoological Survey of India, Pune. He is also an advisory member of Society for Ordnance Studies. On behalf of every member of Society for Ordnance Studies, I warmly welcome Dr. Jafar Palut sir to this program. Now I move on to the advisory board members. We are very grateful to have the support of our advisory members who are having a great experience in the field of ordinator. I warmly welcome Dr. Francis Kakasheri sir, Dr. Abraham Samuel sir, Dr. Subramanian sir, and Sri Sushant sir to this event. We have a special guest today who helped us a lot for the smooth and successful conduction of first CG Kiran Memorial lecture, none other than Dr. Namir Pio. We warmly welcome Dr. Namir Pio sir to this event. Next, I move on to Dragonfly Society, Dragonfly South Asia Group representatives. I warmly welcome all the representatives of Dragonfly South Asia Group to this event. We have another special guest to this event, none other than the brother of Sri CG Kiran. His name is CG Arun. I warmly welcome CG Arun to this event. Whatever SOS have achieved is due to the hard work and great input from our members. So I warmly welcome all SOS members to this event. And last, we have a lot of viewers online attending this program. I warmly welcome all other viewers to this program for the smooth conduction. And I now hand the mic to Jeffin for rest of the program. Thank you. Thank you, Ranjitata. Moving on to our inauguration and keynote address, today we have with us Dr. Muhammad Jafar Palut, Scientist B, Zoological Survey of India, with expertise in multiple taxa such as birds, reptiles, butterflies, and odonates. He is one of the prominent odonatologists of the country. He has co-authored many books, including a pictorial handbook on common dragonflies and damselflies of Kerala, which was the first pictorial field guide on odonates of Kerala and was published in the year 2005. He has also described several new species, including Protostigta monticola and Platylestis kirani, which was named after our beloved friend, C.G. Kiran. It is indeed an honor to have you with us, sir. Now I invite Dr. Muhammad Jafar Palut to deliver the keynote address. Over to you, sir. Good evening, everybody. You can see the screen now. Yes, sir. Okay. അപ്പം എനിക്ക് സി ജി കിരണിന്റെ ഒരു കമ്മെമറേറ്റീവ് ടോക്ക് എന്ന രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യം കൂടിയായിരുന്നു. കാരണം സി ജി കിരണുമായിട്ട് ഞാൻ അവസാന കാലത്താണ് കുറെ അധികം പുള്ളിയായിട്ട് അസോസിയേറ്റഡ് ഉണ്ടായിരുന്നത്. കാരണം എനിക്ക് തോന്നുന്നു പറഞ്ഞാൽ 2014 മുതൽ 2017 വരെയുള്ള
മിക്കവാറും എല്ലാ സർവേകളിലും കിരൺമാർ വളരെ അടുത്ത് ഇടപഴകാനുള്ള ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ നിന്നാണ് എനിക്ക് കിരണിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാവുന്നത്. എനിക്ക് അതിനു മുമ്പേ അറിയാം നമ്മുടെ ചില ബട്ടർഫ്ലൈ സർവേകളിലൊക്കെ ഈവൻ 2000 ആദ്യകാലത്തിൽ പോലും പുള്ളി നമ്മുടെ കൂടെ ഒക്കെ സർവേകളിൽ വന്നിട്ടുണ്ടായിരുന്നു. നല്ലൊരു ബേർഡ് വാച്ചർ ആയിരുന്നു, അതുപോലെ ബേർഡ് സർവേയിൽ വരുമായിരുന്നു, അതുപോലെ തന്നെ ബട്ടർഫ്ലൈ സർവേയിലും ഒക്കെ വളരെ ആക്റ്റീവായിട്ട് വരുന്ന ഒരാളായിരുന്നു. ഇപ്പൊ ട്രിവാൻഡ്രത്ത് എനിക്കറിയാം സുശാന്ത് ജി ആയിട്ടുള്ള വളരെ വളരെ പഴക്കമുള്ള എന്റെ ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നു സുശാന്ത് ജി ആയിട്ടുള്ള. ആ കൂട്ടത്തിൽ അന്നേരം കിരൺ ഞാൻ കാണുമായിരുന്നു ആ ചെറിയൊരു ചെറുപ്പകാലത്ത് തന്നെ. അപ്പം അത് കഴിഞ്ഞു പിന്നെ ടി എൻ എച്ച് എസിൽ വന്നപ്പം പുള്ളി പല സർവേകളിലും എനിക്ക് വന്ന് ആദ്യത്തെ പല സർവേകളിലും ഈവൻ ഡ്രാഗൺ ഫ്ലൈ സർവേകളിലൊക്കെ ആദ്യം ആദ്യം മുതലേ പുള്ളി അസോസിയേറ്റ് ചെയ്തതായിട്ട് എനിക്കറിയാം. ഹലോ കാണാലോ അല്ലേ? ഹലോ, can you hear me? Yes, welcome. Okay. കിരണിന്റേത് കിരൺ ആയിരിക്കും എനിക്ക് ഒരുപക്ഷെ കേരളത്തിൽ പല കാര്യങ്ങളും ഇനീഷ്യേറ്റ് ചെയ്തതിൽ ഫസ്റ്റ് എന്നുള്ളതിൽ വേണമെങ്കിൽ പറയാം. ഡ്രാഗൺ ഫ്ലൈസിന്റെ കാര്യത്തിൽ പറയുമ്പോൾ എനിക്ക് തോന്നുന്നു പറഞ്ഞാൽ ആദ്യത്തെ ചെക്ക് ലിസ്റ്റ് 2011 അത് ഞാൻ എനിക്ക് തോന്നുന്നു ഡേവിഡ് രാജുവിനോട് കിരണോട് നിർബന്ധിച്ച് വാങ്ങിച്ച് ഒരു ചെക്ക് ലിസ്റ്റ് പോലെ പബ്ലിഷ് ചെയ്തതാണ്. അതിൽ ഇൻക്ലൂഡിങ് എനിക്ക് തോന്നുന്നു ആദ്യത്തെ മിക്കവാറും എല്ലാ സ്പീഷ്യസ് എല്ലാ തുമ്പികൾക്കും മലയാളം പേര് ഇല്ലായിരുന്നു. ആ സമയത്ത് തുമ്പികൾക്ക് എല്ലാം മലയാളത്തിൽ പേരിട്ടുകൊണ്ട് ഒരു പബ്ലിക്കേഷൻ അത് 2011 കേരളത്തിൽ ഫസ്റ്റ് ടൈം ആയിരിക്കും ഒരു ചെക്ക് ലിസ്റ്റ് വരുന്നത്. അപ്പൊ അതിന് ഇനീഷ്യേറ്റ് ചെയ്ത് കിരൺ ആയിരുന്നു, കിരണിന്റെ കൂടെ ഡേവിഡ് രാജു ഉണ്ടായിരുന്നു. അതിപ്പോഴും ഒന്നിച്ചായിരുന്നു, അവരൊന്നിച്ചായിരുന്നു പല വർക്കും ഒന്നിച്ച് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം എനിക്ക് തോന്നുന്നു പറഞ്ഞാൽ കേരളത്തിലെ ഒരുപക്ഷെ ഏറ്റവും ആദ്യത്തെ സർവേ ഓർഡിനേറ്റ് സർവേ എന്ന് പറഞ്ഞതും അതും കിരണും കലേഷും രണ്ടാളും കൂടിയിട്ടുള്ള ജോയിന്റ് ആയിട്ടുള്ള വർക്കായിരുന്നു. അതും എനിക്ക് തോന്നുന്നു ഫസ്റ്റ് സർവേ മിക്കവാറും അതിനായിരിക്കണം എനിക്ക് തോന്നുന്നു ചെന്തുണ്ണി ബേസ്ഡ് ആയിട്ട് നടത്തിയിട്ടുള്ള ദാറ്റ് ഈസ് ഫസ്റ്റ് സർവേ ഓഫ് ഓർഡിനേറ്റ് ഫ്രം കേരള സ്റ്റേറ്റ്. ദെൻ ഓഫ്കോഴ്സ് നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ കേരളത്തിലെ തുമ്പികൾ ഫസ്റ്റ് മലയാളത്തിൽ ഇറങ്ങിയിട്ടുള്ള ആദ്യത്തെ ബുക്ക് കേരളത്തിലെ തുമ്പികളെ കുറിച്ച് ആദ്യമായിട്ട് മലയാളത്തിൽ ഇറങ്ങിയ ബുക്ക് എന്ന് പറയുമ്പോൾ അതും ഫസ്റ്റ് ക്രെഡിറ്റ് കിരണായിരുന്നു. കിരണും അതുപോലെ തന്നെ ഡേവിഡ് രാജനും ആയിരുന്നു. ദെൻ 2015 സ്പീഷീസ് പുതിയ സ്പീഷീസ് പൊന്മുടിയിൽ നിന്ന് കിട്ടിയ സമയത്തും അതിലും കിരണായിരുന്നു ലീഡ് ഓഫ് അതർ. കിരണായിരുന്നു അതിന്റെ പിന്നിലേക്ക് പൊട്ടോസിറ്റ പൊന്മുടിയൻസ് എന്നൊക്കെ പറയുന്ന സ്പീഷീസിലാണ് അത് ഡിസ്ക്രൈബ് ചെയ്തിട്ടുള്ളത്. അതിൽ കലേഷും കുന്തയും കോദറായിരുന്നു. അപ്പം അങ്ങനെ നോക്കുമ്പോൾ പിന്നെ കുറേ കാര്യങ്ങൾ എനിക്കെന്ന് പറഞ്ഞാൽ മിക്കവാറും നമ്മളെ അതിനുശേഷമുള്ള എല്ലാ സർവേകളിലും ഏത് തുമ്പികളുടെ ഏതൊക്കെ സർവേ എവിടെയൊക്കെ മൂന്നാറിലായാലും ദെൻ ചെന്തുരണിയിലായാലും ദെൻ മലബാറിലുള്ള പല സ്ഥലങ്ങളിലും വയനാട്ടിലെ സർവേകളിലും എല്ലാ സർവേ എല്ലാ തുമ്പി സർവേയിലും മൂന്ന് സർവേ നടത്തി മൂന്ന് സർവേയിൽ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ആറളത്ത് നടത്തിയിട്ടുള്ള മൂന്ന് സർവേകളിലും വളരെ ആക്റ്റീവായിട്ട്, കാരണം ഒരു ബിസിനസ് മാനേജ്മെന്റ് പഠിച്ച ഒരാൾക്ക് ഇത്രയൊക്കെ താല്പര്യം അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ജോലിയൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ഇങ്ങനെ ഒരു ഫീൽഡിലേക്ക് വളരെ ആക്റ്റീവായിട്ട് ഇറങ്ങിയും അതിനെക്കുറിച്ച് ഡീപ്പായി പഠിച്ചുകൊണ്ട് എനിക്കൊന്ന് പലതും പല കാര്യങ്ങളും പഠിച്ചതാണ്. എനിക്ക് വലിയ സ്ട്രെങ്ത് ആയിരുന്നു ശരിക്കും പറഞ്ഞത്. കാരണം നമ്മള് ഡ്രാഗൺ ഫ്ലൈ സർവേ എന്ന് പറഞ്ഞാൽ നമ്മളൊരു ബയോബേസ്ഡ് മോഡലൊക്കെ ആയിരുന്നു ചെയ്യുന്നത്, ഫോട്ടോ ഡോക്യുമെന്റേഷൻ എന്ന രീതിയിലായിരുന്നു മെത്തഡോളജി. അപ്പോൾ ഫോട്ടോ ഡോക്യുമെന്റേഷൻ കഴിഞ്ഞ് 24 hours മിക്കവാറും 24 hours അല്ലെങ്കിൽ ഒരു വൺ ഫുൾ ഡേ ആണ് ആൾക്കാർക്ക് ഫോട്ടോഗ്രാഫി ചെയ്യാൻ സമയം കൊടുക്കുന്നത്. ഒരു കോമ്പറ്റീഷൻ മോഡായിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ചു വന്ന് ആൾക്കാരത് പ്രസന്റ് ചെയ്യാണ്. അപ്പൊ പ്രസന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സ്പീഷീസ് കണ്ട ടീം അല്ലെങ്കിൽ ആൾക്ക് സമ്മാനം കൊടുക്കുന്ന രീതിയിലൊക്കെ ആയിരുന്നു. അപ്പൊ അത് കഴിഞ്ഞ് പ്രസന്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ പ്രസന്റേഷൻ ആണ് വലിയൊരു ടാസ്ക്. അതൊരു ആൾമോസ്റ്റ് ചിലപ്പോൾ 8 to 10 hours അവർക്ക് പ്രസന്റേഷൻ, ഇത്രയും ആൾക്കാർ 50 members ഉണ്ടെങ്കിൽ 50 teams ഉണ്ടെങ്കിൽ അവരൊക്കെ വന്ന് പ്രസന്റ് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ വളരെ സമയമെടുത്ത് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പൊ അത് ഐഡന്റിഫൈ ചെയ്യുക, ഓൺ ദ സ്പോട്ട് ഐഡന്റിഫൈ ചെയ്യുക, ഐഡന്റിഫൈ ചെയ്ത് അതൊരു ചെക്ക് ലിസ്റ്റ് ആക്കി മാറ്റുക. അപ്പൊ അങ്ങനെയുള്ള വളരെ ഇതായിട്ടുള്ള ജോബാണ് അത്. എല്ലാവർക്കും ഫോട്ടോ കണ്ട് ഐഡന്റിഫൈ ചെയ്യാൻ എല്ലാവർക്കും എല്ലാ എക്സ്പെർട്ടീസിനും പറ്റില്ല. പക്ഷെ അത് വളരെ നന്നായി ചെയ്യുന്ന ഒരാളായിരുന്നു നമ്മുടെ കിരൺ. പക്ഷെ ആ ഒരു എക്സ്പെർട്ടീസ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മളത് മിസ് ചെയ്യും. കാരണം ഇനി പല സർവേകളിലും നമ്മളതുപോലെ, പക്ഷേ എന്താ അറിയില്ല, പുള്ളിയുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്ന പല ആൾക്കാർ ഇപ്പൊ ഉൾപ്പെടെ പുതിയ ടീം SOS ടീം, അതിൽ പല ആൾക്കാരും നന്നായി ചെയ്യുന്നുണ്ട്. അപ്പം അതൊരു ഇനി അതൊക്കെ അങ്ങനെ വരുമെന്ന് വിചാരിക്കാം. അതുപോലെ എനിക്ക് എന്റെ ഓർമ്മയിൽ 2015 വന്നിരുന്നു, 2016 ഫസ്റ്റ് സർവേ ആറളത്ത്. അത് കഴിഞ്ഞ് 16 and 17 സർവേയിലും ആറളത്ത് കിരൺ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ കിരൺ വന്ന ലാസ്റ്റ് സർവേ എന്ന് പറഞ്ഞാൽ 2017 നമ്മൾ ഒക്ടോബറിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഒക്ടോബറിൽ ചെയ്ത സർവേയില് അപ്പൊ വരുന്ന സമയത്ത് അതിന് മുമ്പ് 2016 സർവേയിൽ വന്നപ്പോൾ എന്നോട് പറഞ്ഞു, ഞാനായിരുന്നു കോർഡിനേറ്റ് ചെയ്തത്. അപ്പൊ എന്നോട് പറഞ്ഞു,
എനിക്ക് ഏറ്റവും ഡീപ്പ് കോർ ഏരിയയിൽ എവിടെയെങ്കിലും പോകണം, അല്ലെങ്കിൽ പറ്റുവാണെങ്കിലും വല്ല വാട്ടർ ഫോൾസിന്റെ മേലെ അങ്ങനെ എന്തെങ്കിലും, അങ്ങനെയാണ് മീൻമുട്ടി ഫോൾസിലേക്ക് പോകുന്നത്. മീൻമുട്ടി ഫോൾസിൽ പോയി ഏറ്റവും ഉയരമുള്ള സ്ഥലത്ത് തന്നെ പോയി അത് ക്രോസ് ചെയ്തു, ദെൻ പടങ്കിച്ചാൽ എന്ന് പറയുന്ന കർണാടക ബോർഡറിലുള്ള സ്ട്രീമിലെത്തി അവിടെ നിന്നാണ് ഡിസ്പാറോ എന്ന് പറയുന്ന ക്വാർട്ടർ ഇമാക്കുലേറ്റ പുള്ളി ആദ്യമായി ഐഡന്റിഫൈ ചെയ്യുന്ന പറഞ്ഞത്. കാരണം നമുക്ക് ആറളത്ത് റെക്കോർഡില്ല. അപ്പൊ ആറളത്തിന് ഫസ്റ്റ് റിപ്പോർട്ട് എന്നുള്ള രീതിയിൽ വന്നിട്ടുള്ളത് പുള്ളിയുടെ എഫേർട്ട് ആയിരുന്നു. അപ്പൊ അങ്ങനെ വളരെ ഏറ്റവും ടഫായിട്ടുള്ള സ്ഥലങ്ങളിൽ പോകാനും ഏറ്റവും നല്ല സ്ട്രീമുള്ള സ്ഥലങ്ങളിൽ നോക്കാനും ഒക്കെ ഇഷ്ടമുള്ള ഒരാളായിരുന്നു. പക്ഷെ 2017 സർവേയിൽ വന്ന സമയത്ത്, ഒക്ടോബറിലായിരുന്നു സർവേയിൽ വന്ന സമയത്ത്, കിരൺ പറഞ്ഞു എനിക്ക് എന്തായാലും നല്ല സുഖം തോന്നില്ല, അതുകൊണ്ട് എന്നെ എവിടെയെങ്കിലും താഴെ എവിടെയെങ്കിലും ഇട്ടാൽ മതി, വേറെയുള്ള സ്ഥലങ്ങളിലൊന്നും ഇടണ്ട, എനിക്ക് ട്രക്ക് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു പരിപ്പതോടെന്ന് പറഞ്ഞ സ്ഥലത്തിട്ടു. അവിടെയായിരുന്നു പുള്ളിയുടെ ലാസ്റ്റ് സർവേ എന്നുള്ളത്. അപ്പൊ അത് പുള്ളി വളരെ നന്നായി ചെയ്തിട്ടുണ്ട്. പക്ഷെ അവിടെ എനിക്ക് തോന്നുന്നു നടക്കുന്ന സമയത്ത് എന്തൊക്കെ പ്രശ്നം ഉണ്ടായിരുന്നു, ചെസ്റ്റ് പെയിൻ ഉണ്ടായിരുന്നൊക്കെ പറഞ്ഞു. അപ്പോ ഗ്യാസിന്റെ ഗ്യാസ് ട്രബിൾ എന്തോ ആണെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ എന്താണെന്ന് അറിയില്ല. പക്ഷെ തിരിച്ചു വന്നപ്പോ ഒന്നും പ്രോബ്ലം ഇല്ലായിരുന്നു, പുള്ളി ഐഡന്റിഫിക്കേഷൻ മുഴുവൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എത്രയോ സമയം നീണ്ടിരിക്കുന്ന ഒരു ഐഡന്റിഫിക്കേഷൻ പ്രോസസ് ആയിരുന്നു. അതുപോലെ നല്ലൊരു ക്ലാസ് ആ സമയത്ത് പുള്ളിയുടെ ക്ലാസ് എന്നാണ് നമ്മൾ എല്ലാവർക്കും വേണ്ടി കൊടുത്തിട്ടുള്ളത്. ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ള ക്ലാസ് എന്നുള്ളത് കിരണ്ടതായിരുന്നു. അപ്പൊ കിരൺ ആ രീതിയിൽ നമ്മളെല്ലാവരെയും നന്നായി സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു ഒരാളായിരുന്നു. പിന്നെ പ്രത്യേകിച്ച് ഡ്രഗൺ ഫ്ലൈയുടെ കാര്യത്തിൽ, ഇപ്പൊ എനിക്ക് പറഞ്ഞാല് ഇനിയും എത്രയോ കാര്യങ്ങൾ, കാരണം കുറേ കാര്യങ്ങൾ ഉള്ളിൽ ആ സമയത്ത് ഉള്ളിൽ പറയാറുണ്ട്, എന്റെ ബിസിനെ കുറിച്ച് പലതിനെ കുറിച്ചൊക്കെ സംസാരിക്കാറുണ്ട്. അപ്പൊ ഇനിയും കുറേ കാര്യങ്ങൾ മാത്രമല്ല, എനിക്കൊന്ന് ആ സമയത്ത് തന്നെയാണ് ഇന്ത്യൻ ഓർഡിനേറ്റീവ് സൊസൈറ്റി വന്നിട്ടുള്ളത്. അപ്പൊ ആ സൊസൈറ്റിയിൽ പുള്ളി ജനറൽ സെക്രട്ടറി ആയിരുന്നു ഇരിക്കുന്നത് തുടങ്ങിയ കാലത്ത്. അപ്പൊ ആറ് അങ്ങനെ വളരെ ഇതായിട്ട് ആക്റ്റീവായിട്ട് വരുന്ന ഒരു ലൈഫിലേക്ക് വരുന്ന സമയത്താണ് പുള്ളിയുടെ മരണം. അപ്പൊ അത് വളരെ ഇതായിട്ടുള്ള ഒരു സങ്കടകരമായിട്ടുള്ള കാര്യമായിരുന്നു. അത് കഴിഞ്ഞ് എനിക്കൊന്ന് നമ്മൾ ഒക്ടോബറിൽ സർവേ കഴിഞ്ഞു, ദെൻ ഡിസംബർ ആകുമ്പോഴാണ് മരിക്കുന്നത്. അപ്പൊ ഒരു 2 മാസത്തിനുള്ളിലാണ് അദ്ദേഹം മരിക്കുന്നത്. അപ്പൊ അതൊരു വലിയൊരു ലോസ് ആണ്. നമുക്ക് എത്ര എങ്ങനെയാണത് നിർത്താൻ പറ്റുമെന്ന് നമുക്ക് അറിയില്ല. കാരണം പുള്ളി തുടങ്ങി വെച്ച കുറെ കാര്യങ്ങൾ എന്തായാലും അദ്ദേഹത്തിന്റെ കൂടെ ഉള്ള ആൾക്കാർ നമ്മളെല്ലാവരും കൂടെ ഉണ്ട് SOS എന്ന് പറഞ്ഞ്. അപ്പോ ആ ഒരു ഇതിൽ എന്തായാലും നല്ല രീതിയിലുള്ള കുറെ വർക്ക് വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ, എനിക്ക് ഈ 2 വർഷത്തിന്റെ ഇടയിൽ തന്നെ കേരളത്തിൽ മിക്കവാറും ഭയങ്കരമായിട്ട് പോപ്പുലറൈസ് ചെയ്യുന്നു, വളരെ അഗ്രസീവായിട്ടുള്ള രീതിയിലുള്ള ഒരു പഠനം എന്തായാലും ഡ്രാഗൺ ഫ്ലൈസിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എനിക്ക് പറഞ്ഞാല് നമ്മള് ബേർഡ്സ് ഒരു കാലത്ത് നമ്മൾ എല്ലാവരും ബേർഡ്സിനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, അത് കഴിഞ്ഞ് ബട്ടർഫ്ലൈസ്, അത് കഴിഞ്ഞിപ്പോ റെവല്യൂഷൻ എന്നൊക്കെ പറഞ്ഞ പോലെ ഇപ്പൊ നമ്മള് ഡ്രാഗൺ ഫ്ലൈസിനെയാണ് എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതൊരു നല്ലൊരു മാറ്റമാണ്. എന്തായാലും നല്ല കുറെ പുതിയ ആൾക്കാർ വന്നിട്ടുമുണ്ട്. അപ്പൊ എന്നോട് വേറൊരു കാര്യം റിക്വസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞാല്, ഈ കമ്മറേറ്റീവ് ടോക്കിന്റെ കൂടെ ഒരു ടോക്ക് കൂടി, എന്തെങ്കിലും ഒരു ടോക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോക്ക് കൂടി തരാൻ പറ്റിയ നല്ലായിരുന്നു പറഞ്ഞു. അപ്പം ഞാൻ വിചാരിക്കും എന്തായാലും നമ്മളെ കേരളത്തിന്റെ ഒരു ഫോണൽ ഡൈവേഴ്സിറ്റി, അതിന്റെ ഒരു ഒരു സിംപ്ലിസിറ്റി ആയിട്ടുള്ള ഒരു ഓവർവ്യൂ, ജസ്റ്റ് ഞാൻ അധിക സമയം എടുക്കാത്ത രീതിയിൽ വളരെ പെട്ടെന്ന് പറയാന്ന് വിചാരിക്കുന്നു. Kerala and we all know that Kerala is the very small state that is only 1.2% of geographical area of India, that is situated in the southwest corner of India, just 1.2%, but we are contributing more than 35-40% of biodiversity of India. That much biodiversity is there in our small Kerala, that is mainly because of West Bengal. We are having almost 56% of our land area is in West Bengal. Not only West Bengal, we are having almost 35% of wetlands, and the rest of the places are plains. Then almost 44 rivers are originating from West Bengal. Lot of streams, backwaters, estuaries. What we can say like that, we are having the plenty of waters. And their movement that determines the ecological role of our state. Actually, the ecological process and micro habitat and micro climate of our land. So, this plenty of water that is because of that we are having this much diversity and the thing. Now we can see the our floral wealth of Kerala. See, this is. Uh, 5,200 species of flowering plants are
recorded from that is almost 30% of India and 70% of West Bengal. West Bengal, you can see the 7,450 species are in West Bengal. Among the lower plants, we are having 310 species. 300 species, that is almost 97% of West Bengal. Most of the derivatives are reported from West Bengal are available in our small state. Then bryophytes, among the bryophytes, we are having 700 species, and in West Bengal, 740 species. That means 95% of bryophytes are available in West Bengal. So almost 30 to 40% of floral wealth are reported from India are from Kerala. Then among the vertebrate faunal diversity of Kerala, you can see that it is almost 35%, almost one-third of vertebrate faunal diversity of India are available in our small state. Our small state means it's only 1.2%. That much diversity is there in Kerala. You can see the in the chart also, almost all the species reported from West Bengal are available in Kerala. See the freshwater fishes. About 226 species of primary freshwater species. Of these, 132 species are endemic to West Bengal, and 57 species is exclusively known from the from Kerala state only. Then 52 species are globally threatened. And in the recent past, in the last two decades, we have described more than 440 species, 40 species of fishes from Kerala. Jafar sir, screen koi prashan edo untu screen slide share ida screen noko വന്നിട്ടില്ല എവിടുന്നാണ് പോയത് ഓക്കെ എവിടെയാണ് മിസ്സായത് അറിയോ അല്ല സാറ് കണ്ടിന്യൂ ചെയ്തോളൂ കുഴപ്പമില്ല ഇവിടെ നിന്ന് കണ്ടിന്യൂ ചെയ്തോളൂ Okay, these are the some of the endemics with Kerala, and in recently in, after the flood I think two new one genus is recorded, that is Enigma channa, that is Enigma channa in the family also. After the flood we got two new species of Enigma channa from Mahabali and Gollum from Kerala. That is a subterranean fish. It is very very unique snake at species. And among the amphibians, 193 species are recorded from Kerala. Out of these, I think almost 43% of India and 77% of West Bengal, and almost 90% is endemic to West Bengal. See the 59 species also globally threatened among the amphibians. These are the all the mycrysalid species are endemic to West Bengal. These are the dancing frogs. And all the victim Batrachidae or the ringbill frogs are endemic to West Bengal. Then Rhynchocephalidae, Ingrana, the 14 species, and Walkerana, 5 species, all are endemic to West Bengal, nowhere in the world. Then these are the charismatic crow, that is Rhynchocephalus. Almost more than 60 species of bush frogs are reported from West Bengal. These are the interesting species, resplendent. This is from Anamudi area, and reed frogs. And in a one survey we conducted in Chandurni Wildlife Sanctuary in 2007 with under the leadership of Dr. Anil Sakaria, we recorded in one night means in a 2 or 3 hours, we recorded four new species to sense. That is Rhynchocephalus manoharii, Rhynchocephalus augustiensis, Rhynchocephalus johnsi, after our beloved blue, that Professor Johnsi Jacob, Professor Johnsi, and Rhynchocephalus crustacea. These four species are recorded from a single locality in the Pandimotta in a single survey. And very interesting species also from Chandurni Makurana and Bedami Salis from Irivikulam, that landscape, Munnar landscape. And all know that this is the find of 21st century. Is a living fossil,
Asikia batrachus sayadrensis, and these are the variation ancient frogs, Milna batrachus, and Austro batrachus is a very recent one, Kurchiana. These are all very, very, very interesting species, all from Kerala only. And among the 28 species of Sicilians, 16 species are reported from Kerala, almost 13 species are known only from Kerala. And I'm the reptilian of the 198 species. 109 species are endemic to the West Bengal, and 12 species is endemic to the state, is only known from Kerala. These are the 198, and that is 109 is endemic. Two species of turtle are known from West Bengal only, southern West Bengal. Among the 75 species of lizards, 47 species are endemic to West Bengal. These are the endemic species, Crotus grandis cosmis and Maricula, and Molosaurus, Acanthocephalus. These are the recent species. And Microvis, known only from Papara, and almost 17 species are reported from. Of the 17, I think almost 9 species are recent one, recently. This is Nemesis palakadensis, the latest edition. And the recent revision of Dravidogical Anomalensis, we recorded 4 species from Kerala. I think Janaki from Munnar, and certain Trivandrum from Wayanad, and Malcolm Smithy from Pormudi. And Megamalensis, of course, from PR. And all the Kessler species, we have 5 species, all are endemic to West Bengal, and most of them are known only from Kerala. And Cat's King, Rustella species, all the 4 species are endemic to West Bengal, southern West Bengal, including Kerala only. Then Swinomorphus decimeri, this is, I think, south of Kozhikode only. Southern limit is Kozhikode. And Inges rubea, it was reported, described from Panmudi Hills. Now it is available in most of the areas of Kerala. And among the snakes, I think 108 species are reported from of this. I think 58 species is endemic to West Bengal. And almost of the 39 species, 32 are in Kerala. This again is a burrowing primitive snake. Almost all species are endemic to us, and very, very few reports are from our locality. Many of them are known from the type locality only. This is a new discovery this year. Vivek Silipsirek and team, they recorded 2 species from Wayanad, Lakhadi area, Rhinophis melanolucus and Rhinophis karindandani. And we have new species of Dendrolophis giri and Ashoki in Kerala. And recent one, our Ayatullah is a revision happened, and a lot of species came. Isabelina, then Malabarica, Malabarica is north of Palakkad Gap, and Travanguri is one snake is only in Agastyamala area, and Palvarinda is no more. Now is only we have as a Hyadrensis. Like that, many things happened, and most of these are all available in Kerala. These new species are all recorded from Kerala. Then among the wood snake, we got Salophis, we got 2 new species, that is Captain's wood snake described in 2007 and Anomaly wood snake in 2020. Then birds, you can see the 535 species. I think in our 2011 checklist, it was only 475 species. Now after almost 10 years, within 9 years, almost 6 species are added. And that is only because of that eBird.org and the Citizen Science program that is very popular in Kerala, and a lot of people are now observing birds. Earlier, we know that in Kasaragod nobody was there, so we are struggling. No persons are there in Kasaragod. Now, a lot of people are observing birds in Kasaragod, everywhere in Kerala. Lot of bird watchers are. That's why, because of this bird watchers and the eBird, many species are added during the last 9 years. And among the 29 endemic species, I think Sahyadri sunbird, except Vigil sunbird, all are recorded from Kerala. In mammals, among the 130 species, 16 are endemic, and we are having only one.
one and only endemic species of Kerala, that is Engineer's field, right? That is available in Trivandrum, Malappi and Thrissur area. And the major part of our fauna is the invertebrates. That is almost 95% of its fauna is invertebrates. And among them, 80% are arthropods. Very few studies are available or compilation is available on the fauna, invertebrate fauna of Kerala. Of the 102 species recorded from India, 30 species of Kerala, the centipedes. And scorpions, we have 32 of 23 species known from India. The only venomous species available, the Otontotomulus, that is recorded from the Sindhuruni Wildlife Sanctuary. Most common species is Atometus scabber and Lichas, one species popularly called Vellithal or Manithal. And Isometris is another common species. Again, we call it as Manithal. And another interesting group is freshwater crab diversity. That is, of the 60 species of freshwater crab, all are very colorful. Of the 60 species known from West Bengal, 38 are from Kerala only. Then recently, one Kani Marakan, this is a tree dwelling species, was described from the Peparavali Sanctuary, that is aptly named as Kani Maranand, after the Kani tribe, and Maranandu in Malayalam, that is tree climbing species. And gastropods, of the 269, almost 250 species are reported from Kerala. And spiders, 1400 species are known from India, 470 species are reported from Kerala. Only very few are poisonous in the Tarantula group, that is almost 8 species are venomous. Then, and the earthworms, 450 species are known from India. These 102 species are known from Kerala, 57 are endemic, 56% endemism. And 20 species are exotic. I think in the West England, of the 260 species, almost 50 species are endemic. That is a very small. Then Dravida elemborus is the largest or longest earthworm known from India, that is available on Elembur, in the riverbeds of Chaliyar. Then insects are again the largest group, and we have only very few reports of insect population, that is mainly available on butterflies. Butterflies, we have this much species. I mean, the 336 species of the single, 324 are available in our state. Then almost 39 species are endemic to West Bengal. All are available in West Bengal. That is a very interesting thing. That however, if you go to now, just I'm compiling Maharashtra checklist. I got only nine species endemic to West Bengal. Then even if you go to Gujarat, the last part of West Bengal, you may get one or two endemic species. So diversity wise, also you can see that in Gujarat is only 138 species. Kerala is having 324 species. Like that, if you come to Maharashtra also, I think 225 or 230 species. And we have a complete checklist of butterflies, I think 240, and no endemics. Now you can see this almost 46% of India, total India. So West Bengal is only 1.2%, or Kerala is only 1.2%, and we are having this much species and this much diversity and endemism also. And more, I think not much work has been done in Kerala. The now recently our Balakrishnan Vallappu is popularly doing on, mainly is working on the butterflies. Now recently shifted to moth. In the last 2 years, he documented 1500 species from Kerala. That is a record, actually. That is because no is not having two years. It's a role model now. You can see the wasp is another big group. Lot of studies have happened in Kerala by Professor T.C. Narendran team and students. It's almost, he himself described 1,019 species from Kerala. And students and everybody, I think
total it may be around 2000 new species of wasps from Kerala. That is mainly Parasitic Hymenoptera, smaller species. Then prime ant is 172 from India and 52 none from Kerala. Then finally, I'll come on to dragonflies and damselflies. Now, this is the compilation that is by Subramaniam and Babu. This is the latest one. It is 492 species from India, 195 endemics, and 196 species from West Bengal, and 175 species from the Southeast. Four species are endemic, that is almost 41%. നമുക്ക് അറിയാം ഡ്രാഗൺ ഫ്ലൈസ് ഡംസൽ ഫ്ലൈസ് നമുക്ക് അറിയാവുന്ന സ്പീഷീസ് എന്ന് പറഞ്ഞാൽ വി ഹാവ് നമ്മളൊക്കെ തുടക്കക്കാർ നാച്ചുറലിസ്റ്റിക്ക് പഠിക്കുന്ന കാലത്ത് അല്ലെങ്കിൽ നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് നമുക്ക് അറിയുന്ന സ്പീഷീസ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് പൈഡ് സ്കീമർ റെഡ് സ്കീമർ അറിയാം. നമുക്കറിയാം സ്വാമി തുമ്പി നമ്മൾ ലോക്കലി വിളിക്കുമായിരുന്നു. തെന്നൂറിൽ മിക്കവാറും എല്ലാ സ്ഥലത്ത് എസ്പെഷ്യലി പയ്യന്നൂർ ഭാഗത്ത് സ്വാമി തുമ്പിയായിരുന്നു. ദെൻ ഗ്ലോബൽ സ്കീമർ നമുക്ക് പെൻഡാല ഫ്ലവർസിനെ കുറിച്ച് നമുക്ക് അറിയാവുന്നത് ഇട്ട് ഈസ് പോപ്പുലർലി കാൾഡ് തുലാത്തുമ്പി, എസ്പെഷ്യലി ഇൻ വടകര ആൻഡ് കോഴിക്കോട് ഭാഗത്തൊക്കെ അറിയപ്പെടുന്ന തുലാത്തുമ്പി എന്നാണ്. അതാണ് തുലാവർഷം വരുന്ന സമയത്ത് അതിൻ്റെ കൂടെ വരുന്നതുകൊണ്ട് തുലാത്തുമ്പി നല്ലൊരു പേരായിരുന്നു അത്. കാരണം അത് ഇൻ മൈഗ്രേറ്ററി സ്വാംസ് ആണ് വരുന്നത്, തൗസൻഡ്സ് ആണ് വരുന്നത്. കാരണം ഹാർവസ്റ്റിംഗ് കഴിഞ്ഞ ഉടൻ തന്നെ ഫീൽഡിൽ മുഴുവൻ ഹാർവസ്റ്റിംഗ് കഴിഞ്ഞ ഉടൻ തന്നെ ഇതിൻ്റെ വലിയ ഒരു കോൺഗ്രിഗേഷൻ കാണാൻ പറ്റും, തൗസൻഡ്സ് എന്നല്ല ലാക്സ് കാണാൻ വേണ്ടിപ്പെട്ടു. അപ്പൊ അതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് ഇതിന് പരിചയമുണ്ട്. അപ്പൊ ആൾക്കാർ എന്നെ തുലാത്തുമ്പി എന്ന് വിളിച്ചിട്ടുണ്ടാകും. നമുക്കറിയാവുന്ന വേറെ സ്പീഷീസ് നമുക്ക് കോമൺ പിക്ചർ വിങ് എന്ന് പറഞ്ഞാൽ ഓണത്തുമ്പി എന്ന് പറഞ്ഞാൽ കുമ്പാറ്റ തുമ്പി എന്ന് വിളിക്കുകയായിരുന്നു. അപ്പൊ ഇത് ഈ മൂന്ന് തുമ്പിന്റെ പേര് മാത്രമേ നമുക്ക് ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷമാണ് എനിക്ക് തോന്നുന്നത് ഞാനിവിടെ 2001 എനിക്ക് ഞാൻ എൻ്റെ ഹൈദരാബാദിലായിരുന്നു കുറെ കാലം. അപ്പൊ അത് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ബാലഭൂമിയിൽ കുട്ടികൾക്ക് വേണ്ടി ഒരു പ്രോഗ്രാം എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ നമ്മൾ ബാലഭൂമിയിൽ ഒരു മൂന്ന് പോസ്റ്റർ സീരീസ് ചെയ്ത് 2001 എനിക്ക് 2001 ഞാനും ബാബു കാമ്പ്രത്തിന്റെ ഫോട്ടോ കൂടി വെച്ചുകൊണ്ട് നമ്മൾ കുറെ എണ്ണത്തിന് മലയാളത്തിൽ പേരിട്ടു. ആ പേരിൽ കുറെയൊക്കെ എനിക്ക് ഡേവിഡ് രാജുവും ടീമും അത് അഡോപ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ കടുവാ തുമ്പി എന്ന് പറഞ്ഞ സ്പീഷീസും ദെൻ വ്യാളി തുമ്പി തുരുമ്പൻ തുമ്പി എന്നൊക്കെ ഉള്ളതൊക്കെ കുറെ എനിക്ക് അഡോപ്റ്റ് ചെയ്തിട്ടുണ്ട്. സ്വാമി തുമ്പി നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ പലതിനെ കുറിച്ച് അധികം സ്പീഷീസ് ഒന്നുമില്ല. നമ്മൾ എനിക്ക് തോന്നുന്നു 27 സ്പീഷീസിന് മാത്രം പേരിട്ടുകൊണ്ട് ഏറ്റവും കോമൺ ആയിട്ട് കാണുന്ന നമുക്ക് നമ്മുടെ അവൈലബിൾ ആയിട്ടുള്ള കോമൺ ആയിട്ട് അറിയാവുന്ന സ്പീഷീസിനെ കുറിച്ച് തീർന്നു. ആ ഒരു പോസ്റ്റ് എനിക്ക് ഞാനിപ്പം ഈ ഒരു പ്രസന്റേഷന്റെ സമയത്ത് ഞാൻ വെറുതെ ഒന്ന് ചോദിച്ചാണ് മാതൃഭൂമിയിൽ കിട്ടുമെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഉണ്ട്, അത് അവരുടെ ഫയലിലുണ്ട്, അവരയച്ചു തന്നു. അപ്പൊ അതാണ് ഈ മൂന്ന് പോസ്റ്റർ ഒരു ബിഗിനിങ്ങിൽ വന്നിട്ടുള്ള ഒരു കാര്യമാണ്. ദെൻ എനിക്ക് തോന്നുന്നു പറഞ്ഞാൽ 2005 കോമൺ ട്രയാങ്കിൾ ഫ്ലൈസ് ആൻഡ് ഡാംസൽ ഫ്ലൈസ് എന്ന് പറഞ്ഞിട്ട് എമിലിയമ്മ മാഡം അതുപോലെ തന്നെ രാധാകൃഷ്ണൻ സാറൊക്കെ കൂടിയിട്ട് നമ്മൾ ഞാനും ഉണ്ടായിരുന്നു. അതിൽ നമ്മളൊരു സിമ്പിൾ ആയിട്ടുള്ള ഒരു പുസ്തകം ഈ ഒരു സ്പീഷീസിനെ ബേസ് ചെയ്തുകൊണ്ട് തന്നെയാണ് വെച്ചുകൊണ്ടൊരു കോമൺ ഒരു ഒരു പിക്ചറിൽ ഗൈഡ് പോലെ ചെയ്തു. ദെൻ സുബ്രഹ്മണ്യന്റെ വർക്കായിരുന്നു കുറച്ചുകൂടി എനിക്ക് പറഞ്ഞ വലിയൊരു ഇതായിട്ട് ഇമ്പാക്ട് ആയിട്ട് വന്നത്. 2005 ഡ്രാഗൺ ഫ്ലൈസ് ആൻഡ് ഡാൻസ് ഫ്ലൈസ് ഇന്ത്യ പറഞ്ഞ ഫീൽഡ് ഗൈഡ്. അപ്പൊ അതൊരു ഇമ്പോർട്ടന്റ് വർക്കായിരുന്നു ഇന്ത്യയിൽ തന്നെ എനിക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വർക്കായിരുന്നു. ദെൻ ഒരു പ്രൊജക്ടിന്റെ പാർട്ടായിട്ട് ഡ്രാഗൺ ഫ്ലൈസ് ഓഫ് കേരള വന്നപ്പോൾ അതൊരു കമ്പൈലേഷൻ ആയിട്ട് ഇതുവരെയുള്ള ഡാറ്റ വെച്ചുകൊണ്ട് ഒരു കമ്പൈലേഷൻ ഉണ്ടായത് വലിയൊരു പുസ്തകമായിട്ടാണ് ചെയ്തത്. വളരെ ടെക്നിക്കലി ആയിട്ടുള്ള ഒരു സാധനമാണ്. അത് അങ്ങനെ ഒരു പബ്ലിക്കേഷൻ വന്നു. അത് 2006 ഉണ്ട്. ദെൻ ഒഫ്കോഴ്സ് നമുക്ക് എല്ലാവർക്കും അറിയാം ഒരു വലിയൊരു ചേഞ്ച് ഉണ്ടാക്കിയിട്ടുള്ളത്, കേരളത്തിൽ വലിയൊരു ചേഞ്ച് ഉണ്ടാക്കിയിട്ടുള്ളത് നമുക്കറിയാം കേരളത്തിലെ തുമ്പികൾ എന്ന് പറഞ്ഞ ഡാംസൽസ് ഡ്രാഗൺ ഫ്ലൈസ് ആൻഡ് ഡാംസൽസ് കേരളയാണ്. അപ്പൊ അതൊരു ഇമ്പോർട്ടന്റ് വർക്കാണ്. അതിൽ ബേസ് ചെയ്തുകൊണ്ടാണ് എനിക്ക് അത് പക്ഷേ അതിനൊരു പ്രശ്നം ഉണ്ടായിട്ടുള്ളതാണ്. അത് എല്ലാവരിലും എത്താൻ പറ്റിയിട്ടില്ല. അന്നക്കാലത്ത് 2013 കിരണും അവരൊക്കെ കൂടി ഇത്രയും എഫേർട്ട് എടുത്ത് ചെയ്തിട്ട് അതെനിക്കൊന്ന് നല്ലൊരു ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം ഇല്ലായിരുന്നു. അത് മിക്കവാറും ആൾക്കാരിൽ എത്തിപ്പെടാൻ പറ്റിയിട്ടില്ല. അത് അത്രയും പോപ്പുലറൈസ് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടില്ല. അതെന്ന് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഒരു പ്രശ്നം പറ്റിയിട്ടുണ്ടായിരുന്നു അതിൽ. ദെൻ ഇവര് 2014 ചെക്ക്ലിസ്റ്റ് അതിലായിരുന്നു എല്ലാ മലയാള നെയിംസ് മിക്കവാറും എല്ലാ സ്പീഷീസിന്റെ മലയാള നെയിംസ് ഇട്ടുകൊണ്ട് ഡേവിഡ് രാജും കിരണും കൂടി ചെയ്തു. അതും നല്ലൊരു വർക്കായിരുന്നു. അത് ടോഗണിൽ വന്നിട്ടുള്ളതാണ്, പബ്ലിഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. ദെൻ ഇതിനിടയിലൊക്കെ ഒരാളുണ്ടായിരുന്നു പ്രൊഫസർ കാക്കശ്ശേരി സാറ്. അപ്പൊ കാക്കശ്ശേരി സാറിന്റെ വെബ്സൈറ്റും അതൊക്കെ അത് ഒറ്റയാനായിട്ട് പുള്ളി പണ്ട് അങ്ങനെ കുറെ അതൊക്കെ നമ്മളൊക്കെ നോക്കുകയായിരുന്നു. അങ്ങനെയായിരുന്നു നമുക്കൊക്കെ കുറെ ഇടയ്ക്കിടെ ഒരു ചാർജ് ചെയ്ത് വരുന്നത് സാറിന്റെ ഒക്കെ ഇങ്ങനെയുള്ള ഫോട്ടോസ് ഒക്കെ കണ്ടിട്ടായിരുന്നു. അപ്പൊ സാറിന് നമുക്ക് എന്തായാലും ഇവര് ഓരോ മറക്കാൻ പറ്റാത്ത ഒരാളാണ് സാറ്. ദെൻ അറിയാം നമുക്കെല്ലാം അറിയാം 2013 സുശാന്ത് ജി ഒരു ഓരോരു വർഷം നീണ്ടു നിൽക്കുന്ന രീതിയിൽ മാതൃഭൂമി അയച്ചപ്പോൾ അതിൽ ഇതിൽ ആരംഭിച്ചൊരു കാര്യം. അപ്പൊ അതെനിക്കെന്ന് പറഞ്ഞാൽ ഈവൻ പണ്ട് കേരളത്തിലെ പക്ഷികൾ
കെ കെ നീലകണ്ഠൻ സാറ് മാതൃഭൂമിയിൽ എഴുതിയതുപോലെ കുട്ടികൾക്ക് വേണ്ടി എന്നുള്ള ഒരു സെക്ഷൻ എന്നുള്ള രീതിയിലാണ് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷെ നല്ലൊരു ഇതായിരുന്നു, അത് പല ആൾക്കാർക്കും നല്ല താല്പര്യം ഉണ്ടാക്കിയിട്ടുണ്ട് ആ ഒരു കാലത്ത്. പിന്നെ അഫ്കോഴ്സ് വിനയാണ് നമ്മുടെ ക്യാമ്പുകൾ കുറെ വരുന്നത്. ക്യാമ്പുകളിൽ നേരത്തെ പറഞ്ഞു ഇവര് 2012 ചെന്തൂരിൽ സ്റ്റാർട്ട് ചെയ്തെന്ന് പറഞ്ഞു, അതായിരിക്കും മിക്കവാറും ഫസ്റ്റ് ക്യാമ്പ്. 2016 നമ്മൾ വയനാടിൽ ചെയ്തു, 2016 ചെയ്തു. ഇതെൻ ആറിലത്ത് മെയ് 2015 ചെയ്തു, ഒക്ടോബർ 2016-17 ചെയ്തു. ദെൻ ഡ്രാഗൺ ഫ്ലൈ ഇന്ത്യ മീറ്റ് 2015 അത് തട്ടാക്കാട് ബേർഡ് സെഞ്ചുറി, അതൊക്കെ ഡേവിഡും ടീമൊക്കെ കൂടിയിട്ടുള്ള ചെയ്തതാണ്. അതും നല്ലൊരു ഇനീഷ്യേറ്റീവ് ആയിരുന്നു. ബാലേന്ദ്ര സാറൊക്കെ അതിലുണ്ടായിരുന്നു. എനിക്കറിയാം ഇതും ഇങ്ങനെയുള്ള നമ്മുടെ സർവേ, ഈ സർവേയിൽ നമ്മൾ ഉപയോഗിച്ചിരുന്ന, നമ്മുടെ സർവേയിൽ മിക്കവാറും എല്ലാം ഉപയോഗിച്ചിരുന്നത് ഈ ഒരു ഫോട്ടോ ഡോക്യുമെന്റേഷൻ എന്നുള്ള ഇതായിരുന്നു. റാപ്പിഡ് ആയിട്ടുള്ള ഒരു ഫോട്ടോ ഡോക്യുമെന്റേഷൻ, രാവിലെ മുതൽ വരെ മാക്സിമം ഫോട്ടോഗ്രാഫ്സ് എടുക്കുക, അദ്ദേഹം തിരിച്ചു വന്ന് അത് പ്രസന്റ് ചെയ്യാന്നുള്ളതായിരുന്നു മെത്തഡോളജി. അപ്പൊ അതും എനിക്ക് നല്ലൊരു മെത്തഡോളജി ആയി തോന്നി. കാരണം ഒരു ഒരു സൈഡിൽ മാത്രം നമ്മൾ ഏകദേശം 90+ സ്പീഷീസ് ഒറ്റ സർവേയിൽ ഒരു ഒരു ദിവസം, ദാറ്റ് മീൻസ് ഓൾമോസ്റ്റ് 10 hours പോലും. നല്ലൊരു ഇതായിരുന്നു, എഫേർട്ട് ആയിരുന്നു അത്. എല്ലാവരും സാധാരണക്കാരും എല്ലാം വന്നിട്ടുണ്ടാകും. കാരണം അവർക്ക് ഡ്രാഗൺ ഫ്ലൈസിനെ ഐഡന്റിഫൈ ചെയ്യാൻ അറിയില്ലെങ്കിൽ പോലും അവർ ഫോട്ടോ എടുക്കുക എന്നുള്ളതായിരുന്നു അതായത്. അപ്പൊ എനിക്ക് ഫസ്റ്റിലെ ഡ്രാഗൺ ഫ്ലൈസ് എനിക്ക് ഓർമ്മയുണ്ട്. സെക്കൻഡിൽ ലാസ്റ്റ് സർവേ 2014 വയനാട്ടിൽ നടത്തിയത്. വയനാട്ടിൽ നടത്തിയത് നമ്മള് 45 പാർട്ടിസിപ്പൻസ് ഉണ്ടായിരുന്നു, 45 പാർട്ടിസിപ്പൻസ് ഉണ്ട്. 22 ടീമായിട്ടാണ് നമ്മൾ അയച്ചിട്ടുള്ളത്. ആ ടീമിൽ ഒരു ട്രിവാൻഡ്രത്ത് വന്ന ഒരു പെൺകുട്ടി, അവൾ ആദ്യമായിട്ടാണ് തുമ്പികളെ കുറിച്ചൊക്കെ പഠിക്കാൻ വരുന്നത്. അപ്പൊ ആ കുട്ടി ആൾമോസ്റ്റ് 46 സ്പീഷീസ് അങ്ങനെ അവൾക്കാണ് ഫസ്റ്റ് കിട്ടിയത്. 46 സ്പീഷീസ് ഒരു ദിവസം കൊണ്ട് എടുത്തു. അപ്പൊ അത് ഒരു ഭയങ്കര ഒരു ഫൈൻഡിങ് ആയിരുന്നു, ഒരു ഒറ്റ ചെറിയ സമയത്തിനുള്ളിൽ. അതിന് ഫോട്ടോഗ്രാഫി, കാരണം കോമ്പറ്റീഷൻ മോഡായിരുന്നു. നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മള് 1500 അങ്ങനെ എന്തോ ഒരു പ്രൈസ് മണി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് അത് പ്രൈസ് മണിയോട് ഓഡിയൻസ് ആയിരുന്നു. അങ്ങനെയുള്ള ഒരു ഡ്രാഗൺ ഫ്ലൈ ബ്ലിറ്റ്സ് ആയിരുന്നു നമ്മളൊരു പേര് കൂട്ടിണ്ടായിരുന്നു, ഡ്രാഗൺ ഫ്ലൈ ബ്ലിറ്റ്സ് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ആ മെത്തഡോളജി തന്നെയാണ്. കാരണം നമ്മൾ 22 സൈറ്റ് അവിടെ 22 ബ്ലോക്കായി തിരിച്ചിട്ടുണ്ടായിരുന്നു, അവർ മറ്റേ എലിഫന്റ് സെൻസസിനൊക്കെ വേണ്ടിയിട്ട്. അപ്പൊ ആ ഒരു അതേ ഏരിയയിൽ തന്നെയാണ് നമ്മുടെ ടീമിനെ അവർ അയച്ചിട്ടുള്ളത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ 22 സൈറ്റിലുള്ള ചെക്ക് ലിസ്റ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആ ചെക്ക് ലിസ്റ്റ് മുഴുവൻ നമ്മൾ ഐഡന്റിഫൈ ചെയ്യണം, ഐഡന്റിഫൈ ചെയ്യുന്ന ഉടൻ തന്നെ അത് ഡാറ്റാ ഷീറ്റിൽ എൻട്രി ചെയ്യുകയും ചെയ്തതാണ്. നമുക്കറിയാം നമ്മുടെ ഈ എസ് ഒ എസിന്റെ ആക്ടിവിറ്റി, എസ് ഒ എസ് ഇപ്പൊ 2 വർഷം ആയിട്ട് കഴിഞ്ഞിട്ടുള്ളൂ തോന്നുന്നു. അപ്പൊ ഈ 2 വർഷത്തിന്റെ ഉള്ളിൽ വളരെ അധികം വർക്ക് ചെയ്തിട്ടുള്ള ഒരു സംഘടന എന്നുള്ള രീതിയിൽ, അതിൽ എനിക്കൊന്ന് ഫുൾ ക്രെഡിറ്റ് ഉണ്ട് ബാലേന്ദ്രൻ സാറും ജീവൻ ജോസ് ഇവരൊക്കെ ഒരു ഇനീഷ്യേറ്റീവ്, സുജിത് ഗോപാലൻ, എനിക്ക് ഇത് ഡേവിഡ് ഇവരെല്ലാരും ഉണ്ട് അതിൽ. അപ്പം ഇതെല്ലാരും എന്തായാലും വലിയൊരു എഫേർട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ അവരെ ഒരു വർക്ക് നമുക്ക് ഈ 2 വർഷം കൊണ്ട് എന്തൊക്കെ ചെയ്തെന്ന് വെച്ചാൽ വലിയ വർക്ക് തന്നെയാണ്. കാരണം ഒരു പുസ്തകം തന്നെയാണ്, ഫസ്റ്റ് ഇയർ തന്നെ അവർ കേരളത്തിലെ തുമ്പികൾ നോക്കി ചെറിയൊരു പുസ്തകം ചെയ്യുന്നു. ഇതിന്റെ ഇപ്പൊ സെക്കൻഡ് വേർഷൻ ഇപ്പൊ ഇറങ്ങാൻ പോകുന്നു. ഈ ഒരു ചുരുങ്ങിയ കാലത്തിനിടയിൽ ഇത്രയൊക്കെ ഡെവലപ്മെന്റ്സ് ഉണ്ടായതിന്റെ ഇടയിലാണ് നമുക്കറിയാം നമ്മുടെ മിക്കവാറും എല്ലാ സ്പീഷീസും നമുക്ക് ഈ 175 എനിക്ക് വന്ന് പറഞ്ഞാൽ ഒരു 150 അല്ലെങ്കിൽ 155 സ്പീഷീസും ബ്രിട്ടീഷ് പീരീഡിൽ തന്നെയാണ് മിക്കവാറും എല്ലാം ഡിസ്ക്രൈബ് ചെയ്തത്. നമുക്കൊരു ചാൻസ് തരാതെ രീതിയിലുള്ള ഒരു ഇതായിരുന്നു. പക്ഷെ നമുക്കറിയാം നമുക്ക് റീസെന്റ് ആയിട്ട് ഇപ്പം 2015 ശേഷം കേരളത്തിൽ അതിലേക്ക് രണ്ട് ടീം പൊന്മുടിയൻസസ് ഡിസ്ക്രൈബ് ചെയ്യുന്നു. പൊന്മുടിയെന്ന് ദെൻ നമ്മള് മറയൂർ നാഗമലച്ചോല ആ ഏരിയയിൽ നമുക്ക് പ്രൊട്ടസ്റ്റിക് മണിക്കുള പിന്നെ മതികെട്ടാന്ന് കിട്ടുന്നുണ്ട്. അവിടെ നിന്നാണ് നമുക്ക് ആ സ്പേസ് 2014 ഡിസ്ക്രൈബ് ചെയ്യുന്നത്. റീസെന്റ് ഇപ്പം കോസ്റ്റൽ വെറ്റ്ലാൻഡ്സ്, സാധാരണ മാംഗ്രൂവ് വെറ്റ്ലാൻഡ്സിൽ ആദ്യമായിട്ട് മിക്കവാറും അതൊരു സലൈൻ ഏരിയ കൂടിയാണ്. അങ്ങനെയുള്ള സ്ഥലത്ത് നിന്നാണ് ലാറ്റിലസസ് കിരണി എന്ന് പറഞ്ഞ സ്പീഷീസ് കിട്ടിയിട്ടുള്ളത്. പക്ഷെ അത് കേരളത്തിലെ പല സ്ഥലങ്ങളിലും അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറച്ചധികം സമയം റിവ്യൂ പ്രോസസ് ഒക്കെ കുടുങ്ങിപ്പോയി. എനിക്കും ട്രാൻസ്ഫർ ആയി, എമിലി മേഡക്കും ട്രാൻസ്ഫർ ആയി, അങ്ങനെ കുറച്ച് ഡിലേ ഒക്കെ വന്നതിന് ശേഷം എന്തായാലും അത് ആദ്യം നമ്മൾ ഡിസ്ക്രൈബ് ചെയ്യാൻ ഉദ്ദേശിച്ച സമയത്ത് എനിക്ക് സുബുവൊക്കെ പറഞ്ഞിരിക്കുന്ന പറഞ്ഞാൽ സൂപ്പർബസ് എന്നുള്ള പേരാണ് ലാറ്റിലസസ്. അത് 2018 തന്നെയായിരുന്നു. സൂപ്പർബസ് എന്നുള്ള ഒരു റെസ്പ്ലൻഡൻസ് അല്ലെങ്കിൽ സൂപ്പർബസ് എന്നൊക്കെ ആയിരുന്നു പല പേരൊക്കെ വന്നിട്ടുള്ളത്. പക്ഷെ എനിക്ക് എന്റെ മനസ്സിലുള്ള ഒരു പേര് എപ്പോഴും കിരണി തന്നെയായിരുന്നു. അപ്പൊ അവര് എന്തായാലും കിരണിന് വേണ്ടിയിട്ടുള്ള ഒരു ട്രിബ്യൂട്ട് കൂടിയായിരുന്നു. കാരണം നമ്മുടെ കൂടെ ഇത്രയും കാലം തുമ്പിക്ക് വേണ്ടി നടന്നതും നമ്മളൊക്കെ ഒരു അക്കാദമിക് ഇൻട്രസ്റ്റിലൊക്കെ നടന്നു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ
ഒന്നുമില്ലാത്ത രീതിയിൽ ഇതിനുവേണ്ടി ഇത്രയും എഫേർട്ട് എടുത്ത ഒരാളെന്ന രീതിയിൽ അതൊരു ഏറ്റവും നല്ലൊരു ട്രിബ്യൂട്ട് തന്നെയാണെന്ന് വിശ്വസിക്കുന്നു. ദെൻ ഇപ്പം സുബ്ബും ടീമും കൂടിയിട്ട് ഇപ്പൊ കുറെ പുതിയ സ്പീഷീസ് കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിൽ കേരളത്തിൽ നിന്ന് നമുക്ക് പ്രൊട്ടോസിറ്റ സൈനോഫെമോറിയം അതുപോലെ തന്നെ പ്രൊട്ടോസിറ്റ ഷോലെ. ഈ ഷോലെ എന്നുള്ള പേര് ഞാൻ മുമ്പ് കണ്ടുവച്ചൊരു പേരായിരുന്നു. ഇപ്പൊ പറയാം അത് പ്രൊട്ടോസിറ്റ മോണ്ടിക്കോളക്കുള്ള പേര് ഷോലെ എന്നാണ് ആദ്യം നമ്മൾ ഈ വിചാരിച്ചിരുന്നത്. പിന്നെയാണ് വരുന്നത് എന്നാലും ഷോലെ തിരിച്ചു വന്നതിലുള്ള സന്തോഷമുണ്ട്. ഇപ്പൊ കേരളത്തിൽ തന്നെ നമ്മൾ കുറെ അഡീഷൻസ് ഇപ്പൊ 2011 154 സ്പീഷീസ് ആയിരുന്നു. ദെൻ 2020 ആകുമ്പോൾ 175 ആയി. അപ്പൊ ആൾമോസ്റ്റ് 21 സ്പീഷീസ് ആഡ് ചെയ്തു. അപ്പൊ ആഡ് ചെയ്തതിൽ ഈ ഒരു 10 സ്പീഷീസ് പുതിയതായിട്ട് കേരളത്തിൽ നിന്ന് 6 സ്പീഷീസ് ഡിസ്ക്രൈബ് ചെയ്യുന്നു. ദെൻ അതുപോലെ തന്നെ 4 സ്പീഷീസ് പുറമേന്നുള്ള ഡിസ്ക്രിപ്ഷനാണ് അതുകൂടി വന്നിട്ടുള്ളത്. അപ്പൊ ഇനിയിപ്പോ ഇവര് സോഴ്സിന്റെ കാര്യത്തിൽ കുറെ പെൻറ്റാല മൈഗ്രേഷനെ കുറിച്ചുള്ള സ്റ്റഡീസ് ഒക്കെ കണ്ടു. 2005 നമ്മൾ ഒരു അറ്റംപ്റ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു. നമ്മളത് പത്രങ്ങളിൽ ഒരു അപ്പീൽ കൊടുത്തുകൊണ്ട് ന്യൂസ് പേപ്പറിൽ ഒരു അപ്പീൽ കൊടുത്തുകൊണ്ട് ആരൊക്കെ തുമ്പിന്റെ ദേശമാണ് വലിയ തുമ്പിയുടെ കൂട്ടം കാണാൻ പറഞ്ഞു. നമുക്കൊരു 100+ റെസ്പോൺസ് ഫോൺ വെച്ചിട്ട് ഫോൺ നമ്പർ വെച്ചിട്ടുണ്ടായിരുന്നു. ആൾക്കാർ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ചില ആൾക്കാർ കടലിൽ കുളിക്കുമ്പോൾ അല്ലെങ്കിൽ മീൻ പിടിക്കാൻ പോയ ആൾക്കാർ കടലിൽ മീൻ പിടിക്കുന്ന ആൾ കടലിൽ മുഴുവൻ തുമ്പിയാണെന്ന് പറഞ്ഞത് അങ്ങനെയുള്ള റെക്കോർഡ്സ് കുറെ ആൾക്കാർ മടയപ്പാറയിൽ കൂടി ബൈക്കിൽ പോകുമ്പോൾ നിറയെ കണ്ണിൽ വന്ന് അടിച്ചു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കുറെ റിപ്പോർട്ട്സ്. അപ്പം എനിക്ക് തോന്നുന്നത് ഇത് എല്ലാ വർഷവും വളരെ ഇത് റെഗുലർ ആയിട്ടുള്ള ഫിനോമിനൻ ആണെന്ന് എനിക്ക് തോന്നിയില്ല. കാരണം എനിക്ക് ഞാനും 2005 മുതലേ നോക്കുന്നുണ്ട്. പക്ഷേ റെഗുലർ ഫിനോമിനൻ ആയിട്ട് തോന്നിയിട്ട് ചില വർഷങ്ങളിൽ തീരെ ഇല്ലാതാവുന്നുണ്ട്. പിന്നെ മാത്രമല്ല എനിക്ക് തോന്നുന്നു എല്ലാ മാസവും നമ്മൾ എന്തായാലും ഇതിന്റെ ഒരു അക്കൗണ്ട് എടുക്കണം. കാരണം ചേഞ്ചസ് ഒരു പോപ്പുലേഷൻ ചേഞ്ചസ് നമ്മൾ ഈ ഒരു സമയത്ത് മാത്രം എടുക്കാതെ എല്ലാ സമയത്തും വീക്ക്ലി ബേസിസിലോ അല്ലെങ്കിൽ നോക്കാൻ നിങ്ങൾ തുമ്പികളെ നോക്കാൻ പോകുന്ന എല്ലാ ആൾക്കാരും എല്ലാ സമയത്തും നോക്കാണെങ്കിൽ നല്ലതായിരിക്കും. കംപ്ലീറ്റ് ഒരു പിക്ചർ കിട്ടണമെങ്കിൽ ഒരു വർഷത്തോടെ കട്ടോടെ എടുക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ പല സ്പീഷീസ് എനിക്ക് തോന്നുന്നു ചില സ്പീഷീസ് എസ്പെഷ്യലി മിക്കവാറ് എൻഡമിക്സ് എല്ലാ എൻഡമിക്സിനെ കുറിച്ചും വളരെ നാരോ ആയിട്ടുള്ള എൻഡമിക്സ് ആണ് പലതും. വളരെ കുറച്ച് മാത്രമേ കാര്യങ്ങൾ അറിയുള്ളൂ. അപ്പൊ അത് എന്തായാലും നമ്മളത് കൂടുതൽ ശ്രദ്ധയോടെ പഠിക്കേണ്ടിയിരിക്കുന്നത്. വളരെയധികം സീസണലാണ്, ഹൈലി സീസണലാണ്, ഫ്ലൈറ്റ് പീരീഡ് വളരെ കുറവാണ്. അപ്പൊ അങ്ങനെയുള്ള സ്പീഷീസിനെയൊക്കെ നമ്മൾ എന്തായാലും നന്നായിട്ട് ശ്രദ്ധിക്കേണ്ടി വരും. ദെൻ കുറവയിൽ മാത്രം കാണുന്നു ഡിസ്പാറാനൂർ എത്തിക്കാലേസ് ആ ഭാഗത്ത് മാത്രമേ കണ്ടിട്ടുള്ളൂ. വേറെ എവിടെയെങ്കിലും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഓക്കെ ഡിസ്പാറാനൂറ് കോട്ടയം മേഖലയിട്ട് ഇവിടെ തന്നെ കാണാം. പക്ഷെ പല സ്ഥലങ്ങളിൽ നമുക്കറിയാം പല സ്ഥലങ്ങളിൽ റിപ്പോർട്ട് ഉണ്ട്. പക്ഷെ ഇതിൽ എത്തിക്കാലേസ് അവിടെ മാത്രം കാണുന്നു. മാത്രമല്ല കുറവയിൽ കണ്ടമാനം ടൂറിസവും അതുപോലുള്ള ആക്ടിവിറ്റീസ് വരെയാണ്. അപ്പം നല്ല ത്രെട്ടുണ്ട്, നല്ലോണം ത്രെട്ടുള്ള ഒരു സ്ഥലമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഓരോ സ്ഥലവും നമ്മൾ എന്തായാലും ഓഫ്കോഴ്സ് നമ്മളെല്ലാവരും ഇങ്ങനെയുള്ള സർവേക്ക് പോകുമ്പോൾ നിങ്ങൾ വെറ്റ്ലാൻഡ്സ് നോക്കും. വെറ്റ്ലാൻഡ്സിൽ വന്നുള്ള ചേഞ്ചസ് കൂടി നിങ്ങൾ നോക്കണം. അതാണ് എനിക്ക് ഏറെ ഇമ്പോർട്ടൻ്റ്. കാരണം നമ്മൾ ഇതൊക്കെ പഠിക്കുന്ന തുമ്പിനെ പഠിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ വെറ്റ്ലാൻഡ്സ് സംരക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പൊ വെറ്റ്ലാൻഡ്സ് സംരക്ഷിച്ചാൽ മാത്രം നമുക്ക് എല്ലാം ഉള്ളൂ. ഈവൻ നമ്മൾ മാംഗ്രൂവ് വെറ്റ്ലാൻഡ് ആയാലും ബാക്കിയുള്ളതായാലും ഇവരുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എല്ലാം നിലനിൽപ്പുള്ള രീതിയിലേക്ക് ഉള്ള ഒരു ശ്രമം കൂടി വേണമെന്ന് കൂടി ഓർമ്മിക്കാം. ഇത് ഞാൻ ജസ്റ്റ് ലിസ്റ്റ് ചെയ്യുകയാണ്. എനിക്ക് തോന്നുന്നു 2015 ആളം സർവേയിൽ മെയ് മാസത്തെ സർവേയിൽ രണ്ട് പേര് പങ്കെടുത്തു. ആ ലിസ്റ്റ് നോക്കി ഞാൻ രണ്ടു പേരിൽ നമ്മൾ ലിസ്റ്റിൽ 45 ആൾക്കാരുണ്ട്. അവർ അവിടെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ലിസ്റ്റാണ്. കേരളത്തിൽ രജിസ്റ്ററിൽ ഒരു പേരാണ്. അപ്പൊ അതിൽ 6-ാമതായിട്ട് സജീവ് ആറൻ പറഞ്ഞ ഒരാള്, ആലുവ എന്നുള്ള ഒരാള്, ദെൻ സിജി കിരണിന്റെ 9-ാമത്തെ മെമ്പറായിരുന്നു. അപ്പൊ ഇതിൽ ഈ ഫോട്ടോകൾ കാണുന്ന രണ്ടാമത്തെ കാണുന്ന സജീവും അതുപോലെ തന്നെ 3-ാമത്തെ കിരണും നമ്മുടെ കൂടെ ഇല്ല. ഈ സജീവ് 2016 നമ്മൾ വിട്ടുപോയി. കാരണം ഇപ്പൊ സജീവ് ഇതേപോലെ തന്നെ അവന്റെ അവസാന കാലം 2016 ഒരു ആക്സിഡന്റിലാണ്, നവംബറിലാണ്, ഈ നവംബർ മാസം തന്നെയാണ്, നവംബർ 16 തോന്നുന്നു, അദ്ദേഹം മരിച്ചു ആക്സിഡന്റിൽ ബാംഗ്ലൂർ വെച്ച് മരിക്കണം. അപ്പം നല്ല ഇൻട്രസ്റ്റ്. കാരണം എനിക്ക് തോന്നുന്നത് ആ ഒരു 3-4 സർവേയിൽ വന്നിട്ടുണ്ടായിരുന്നു. നല്ലോണം ഡ്രഗം പ്ലേസിനെ അറിയാം. പിന്നെ പുള്ളിയുടെ കളക്ഷൻസ് മുഴുവൻ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. കുറെ എൻഡമിക് ആയിട്ടുള്ള ഡ്രഗൺ ഫ്ലേസിന്റെ പടങ്ങളൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അത്രയും ഇൻട്രസ്റ്റ് വളരെയധികം നന്നായിട്ട് ഡ്രഗൺ ഫ്ലേസിനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന അദ്ദേഹം നമ്മൾ വിട്ടു. അപ്പൊ അദ്ദേഹത്തെ കൂടി ഞാൻ ഇപ്പോൾ ഓർമ്മിക്കുകയാണ്. ഓക്കെ, നിങ്ങൾ ഈ പ്രോഗ്രാം കമ്മറേറ്റീവ് ടോക്ക് ആയാലും നിങ്ങളൊരു വെബിനാർ സീരീസ് ആയിട്ട് ഇത് തുടങ്ങാൻ പോവാണെന്ന് പറയുന്നു. അപ്പോൾ അതിനൊക്കെ ഫോർമലി ഞാൻ ഇനോഗ്രേറ്റഡായി പ്രഖ്യാപിക്കുന്നു. താങ്ക് യു. Thank you, Jafar sir, for the wonderful session on Audonates and also covering major faunal groups of Kerala and its diversity. Now we will have a small question answer session. If anyone is having any doubts, you may ask. You may unmute your mics and ask Jafar sir.
എനിക്ക് എപ്പോഴും യാത്ര ഇഷ്ടം മറ്റേ റോഡ് തിരക്കില്ല Good evening, Jaffer. നമ്മുടെ പ്ലേറ്റ്ലെറ്റ്സ് കിരണിയെ കണ്ടെത്തിയതിന്റെ ഒരു ഒരു ചെറിയൊരു ഡിസ്ക്രിപ്ഷൻ തരാമോ? ലൈക്ക് എങ്ങനെയാണ് നിങ്ങൾ എവിടെയാണ് കണ്ടതെന്ന് അതിന്റെ അഡ്വഞ്ചർ ഓഫ് ഡിസ്കവറിങ് പ്ലേറ്റ്ലെറ്റ്സ് കിരണി ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ. അതൊരു അഡ്വഞ്ചറസ് ജേണി ഒന്നുമല്ല, എന്തായാലും അതെങ്ങനെയാണ് പറയാം. അത് സംഭവിച്ച എങ്ങനെയാന്ന് പറഞ്ഞാല് ചരേഷ് നമ്മളവിടെ ഓഫീസിലാണ് വർക്ക് ചെയ്യുന്നത്. ചരേഷിനൊക്കെ എല്ലാവരും തുമ്പി സർവേയിലൊക്കെ വരുന്ന ഒരാളാണ്. അപ്പൊ ചരേഷ് എന്റെ ഓഫീസിൽ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ചരേഷിന്റെ വീട് ചെറുകുന്നിലാണ്, ചെറുകുന്ന് കണ്ണപുരം എന്ന് പറഞ്ഞ സ്ഥലത്താണ്, ഇടക്കേപുരം എന്നൊക്കെ പറയുന്ന സ്ഥലം, പിന്നെ വി സി ബാലകൃഷ്ണന്റെ വീട്ടിന്റെ അടുത്തായിട്ടുള്ള സ്ഥലം. അപ്പോ പിന്നെ അപ്പൊ അവിടുന്ന് പിന്നെ പുള്ളി ഒരു ഫോട്ടോ കൊണ്ടുവന്നു ഓഫീസിൽ. ഇപ്പൊ ഈ കാണിച്ച പടം തന്നെയാണ്, ആ പടം തന്നെയാണ് പുള്ളി കൊണ്ടുവന്നത്. അപ്പൊ കണ്ടപ്പോ എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി. അപ്പൊ ഇന്നേരം തന്നെ എനിക്ക് മനസ്സിലായി എന്ത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. അപ്പൊ മാത്രമല്ല ആ സമയത്ത് തന്നെ ഈ പ്ലാറ്റി ലെസസ് ഉണ്ട്, പ്ലാറ്റി സ്റ്റൈലസ് എന്ന് പറഞ്ഞ സ്പീഷീസ് നമുക്ക് പിന്നെ ഒരാൾ എനിക്ക് തന്നെ 2010 കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് കാലിക്കറ്റ് സിറ്റിയിൽ നിന്ന് തന്നെയാണ്. അപ്പൊ വളരെ മുമ്പ് ആ പടം ഇപ്പൊ എന്റെ കയ്യിലുണ്ട്. അപ്പോ ആ പടം നമ്മളെ അതിൽ ഓർമ്മയുണ്ട്. അപ്പൊ അതിനോട് വളരെ അടുത്ത്, പക്ഷെ എന്നാൽ വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള സ്പെസിമെൻ. അങ്ങനെ ഒരു സാറ്റർഡേ സൺഡേ ഞാനും അവിടെ എന്റെ വീട്ടിന് അടുത്ത് തന്നെയാണ്. എന്റെ വീട്ടിൽ നിന്ന് എനിക്ക് ജസ്റ്റ് ഒരു 6 കിലോമീറ്റർ 7 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ഇതൊരു പിന്നെ മാംഗ്രൂവ് ഏരിയ ആണ്. ശരിക്കും പറഞ്ഞാൽ കുപ്പൻ റിവറിന്റെ ഒരു ഓഫ് ഷൂട്ട് ആയിട്ട് വരുന്ന ഒരു സ്ഥലം. കുപ്പൻ റിവറിന്റെ അവിടെ നിന്ന് കയറി വരുന്ന ഒരു വെള്ള ഒരു ബാക്ക് വാട്ടറിന്റെ ഓഫ് ഷൂട്ട് ആണ്. അപ്പൊ അതില് ഒരു സൈഡ് കംപ്ലീറ്റ് പ്രൈഡി ഫീൽഡ് ആണ്, അതിന്റെ എഡ്ജസ് മുഴുവൻ നല്ല മാംഗ്രൂവ് ഏരിയാസ് ആണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ആ ഒരു എഡ്ജസ്സിൽ, മാംഗ്രൂവിന്റെ എഡ്ജസ് തന്നെ ആണ് ഈ ഒരു സ്പീഷീസ് കാണുന്നത്. നമുക്ക് ആദ്യം തന്നെ ഒരു പോയ ഉടൻ തന്നെ കുറച്ച് സമയം കൊണ്ട് തന്നെ സ്പീഷീസ് കാണാൻ പറ്റി. അതിൽ മെയിൽ കണ്ടു, ദെൻ കുറച്ച് കഴിഞ്ഞപ്പോ ഫീമെയിൽ കണ്ടു, ടെനറൽ കണ്ടു. ദെൻ എനിക്ക് തോന്നുന്ന ഒരു ഓഗസ്റ്റ് സെപ്റ്റംബർ മാസമൊക്കെ ആയിരുന്നു, ഓഗസ്റ്റ് ആയിരുന്നു. അപ്പൊ അതിനു മുമ്പ് തന്നെ ആ ഭാഗത്ത് തന്നെ ഈ ഒരു പ്ലാറ്റിലെസ് റിപ്പോർട്ട് ആയിരുന്നു. അപ്പൊ പ്ലാറ്റിലെസ്റ്റൈലസിന്റെ ഒരു ജൂൺ മുതലാണ് അതിന് ഫ്ലൈറ്റ് പീരീഡ് ആയിട്ട് തോന്നിയിരുന്നത് നമുക്ക്. അപ്പൊ അത് കഴിഞ്ഞ് ഈ ഓഗസ്റ്റ് മുതലാണ് മിക്കവാറും ഇതിനെ കണ്ടുകൊണ്ടിരുന്നത്, ഈ സോറി സ്പീഷീസ്. അപ്പൊ അത് കഴിഞ്ഞ് വെരി നെക്സ്റ്റ് ഇയർ, അപ്പൊ ആ ഒരു വർഷം നമ്മൾ ചെയ്തില്ല, രണ്ടാമത്തെ വർഷം എഗെയിൻ നമ്മൾ ഒന്നുകൂടി നോക്കിയപ്പോൾ നമുക്ക് കുറച്ച് സീരീസ് ഓഫ് സ്പെസിമെൻസ് കിട്ടി. അത് വെച്ചിട്ട് നമ്മൾ ജനറ്റേലി അതൊക്കെ നോക്കിയതിനു ശേഷം ആണ് സ്പീഷീസ്. ഞാൻ നേരത്തെ പറഞ്ഞു ആ സ്പീഷീസ് ഞാൻ കിട്ടിയവിടെ തന്നെ സുബുൻ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. സുബുവാണ് എനിക്ക് സൂപ്പർബസ് എന്നുള്ള വളരെ ഭംഗിയുള്ള സ്പീച്ചസ് എന്ന രീതിയിൽ സൂപ്പർബസ് എന്ന് പേര് വരണമെന്നൊക്കെ പറഞ്ഞു തന്നവരായിരുന്നു. പിന്നെയാണ് കിരണിന്റെ അടുത്ത് വരുന്നു, പിന്നെ നമ്മുടെ മനസ്സിൽ കിരൺ എന്നുള്ള രീതിയിലേക്കുള്ള ഒരു വന്നു. ദെൻ വി ഹാവ് ക്വാൻ്റം നെയിം കിരണി. ഓക്കേ, താങ്ക് യു സോ മച്ച്. സാർ, ഡേവിഡ് ആയിട്ട് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. So what is the message for the new Odonate lovers? How can we take dragonfly studies into a new level? അത് എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ആ ഒരു എൻതൂസിയാസം തന്നെയാണ്, യാതൊരു സംശയമില്ല. കാരണം ആറി ചെറിയൊരു കാലത്തിനിടയിൽ ഇത്രയൊക്കെ പഠിക്കാൻ പറ്റാന്നുള്ള രീതിയിൽ, ദെൻ നമ്മളൊക്കെ തുടങ്ങുന്നത് പറഞ്ഞു, നമ്മള് ഇൻ ദ ബിഗിനിങ് വി ഹാവ് ഓൺലി വെരി ഫ്യൂ റിസോഴ്സസ്, എസ്പെഷ്യലി വി ഹാവ് ഓൺലി ദ ഫ്രൈസേഴ്സ് വോളിയം. ഫ്രൈസറിന്റെ വോളിയം മാത്രമേ ഉണ്ടായിരുന്നു. എനിക്കൊക്കെ ഓർമ്മയുണ്ട്, ഞാനൊക്കെ പഠിക്കുന്ന എനിക്ക് എല്ലാ ഫീൽഡിലും നേരെ താല്പര്യം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് കണ്ണൂരിലെ പ്രത്യേകിച്ച് പയ്യന്നൂരിൽ ഉള്ളവർക്കൊക്കെ അറിയാം, പ്രൊഫസർ ജോൺസി ജേക്കബിന്റെ ശിഷ്യന്മാരാണ് ഉള്ളതൊക്കെ. അപ്പൊ സാറ് നമുക്ക് തന്നിട്ടുള്ള ഒരു ഇതുണ്ട്, എന്താണ് എല്ലാം നോക്കാന്നുള്ള, നമ്മള് ചുറ്റുപാടിനെ കാണാനും അറിയാനും ചുറ്റുപാട് നമ്മള് പ്രകൃതിയെ അറിയാന്നുള്ള ഒരു ഇതായിരുന്നു. അപ്പം അതുപോയി കുട്ടിക്കാലത്ത് തന്നെ എനിക്ക് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് തന്നെ എനിക്ക് പക്ഷികളെ നോക്കാനും സാറിന്റെ കൂടെ പോയി നോക്കാനും സാറിന്റെ ക്യാമ്പുകളിൽ പങ്കെടുക്കാനും. അപ്പൊ ആ ഭാഗത്തുള്ള എല്ലാ ആൾക്കാർക്കും അറിയാം ആ ഭാഗത്ത് നമുക്കൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് സമ്മാനമായിട്ട് കിട്ടിയിട്ടുള്ളത് പിന്നെ ബട്ടർഫ്ലൈസ് ഓഫ് മദ്രാസ് മ്യൂസിയത്തിലുള്ള ഒരു കളക്ഷൻ ഉണ്ട്, കാറ്റലോഗ്, സിസ്റ്റമാറ്റിക് കാറ്റലോഗ്. അത് സാറ് ഒരു 10 കോപ്പിയെങ്കിലും വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. സാർ അതെനിക്ക് 28 രൂപ 50 പൈസ ആണ്, വലിയ ബുക്കാണ്, നിറയെ കളർഫുൾ ആയിട്ടുള്ള പിക്ചേഴ്സ് ഒക്കെ ഉള്ള പെയിന്റിങ്സ് ഉള്ള ബുക്കാണ്.
അപ്പൊ അത് തരായിരുന്നു. അപ്പൊ അതൊക്കെ നോക്കി ബട്ടർഫ്ലൈസ് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുമായിരുന്നു ആ കാലത്ത്. പക്ഷെ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റാത്തൊരു കാര്യം ഡ്രാഗൺ ഫ്ലൈസ് ആയിരുന്നു. പക്ഷെ നമുക്ക് എന്തായാലും പേരുണ്ടായിരുന്നു, പലതിനും നമ്മള് പല പേരുകൾ, നമുക്ക് ഇഷ്ടമുള്ള പേരുകളൊക്കെ നോക്കിയുള്ള പേരുകളൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെയാണ് സിന്ദൂര തൊമ്പിന്നും കനൽ തൊമ്പിന്നും അല്ലെങ്കിൽ അങ്ങനെയുള്ള പേരുകൾ, പിന്നെ കുറച്ചു കാലം കഴിഞ്ഞപ്പോ സ്വാമി തൊമ്പി എന്നുള്ള പേര് അറിഞ്ഞതും ഇങ്ങനെയുള്ള കുറെ പേരുകൾ കിട്ടിയപ്പോൾ നമ്മളൊക്കെ നോട്ട് ചെയ്യാറുണ്ട്. കാലത്ത് നമ്മള് എവിടെയെങ്കിലും സർവേ സാറിന്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സാർ എല്ലാ കാര്യവും പോകുമ്പോൾ നമ്മളോട് ഫീൽഡ് നോട്ട്ബുക്ക് ചെയ്താൽ വേണ്ടി നിർബന്ധമായിട്ട് പറയും. അത് ക്യാമ്പിൽ ഒരു നമ്മുടെ ബേസിക് നേച്ചർ എഡ്യൂക്കേഷൻ ക്യാമ്പിൽ സാറ് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാവരോടും ഫീൽഡിൽ പോകുമ്പോൾ നോട്ട്ബുക്ക് കൃത്യമായിട്ട്, അത് എനിക്ക് തോന്നുന്നത് അത് എല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യമാണ്. അത് നിങ്ങൾ ഇനിയിപ്പം ഡ്രാഗൺ ഫ്ലൈസ് നോക്കാൻ പോകുന്നതാണെങ്കിൽ പോലും എല്ലാ ദിവസവും അത് മെറ്റിക്കുലസ് ആയിട്ട് നിങ്ങൾ ഫീൽഡ് നോട്ട്ബുക്കിൽ എഴുതി വെച്ചാൽ അത് എന്തായാലും നല്ലതായിരിക്കും. അപ്പൊ ആ ഒരു ഫസ്റ്റ് ക്യാമ്പിൽ എനിക്ക് തോന്നുന്നത് നേച്ചർ നമ്മള് ബേസിക് നേച്ചർ എഡ്യൂക്കേഷൻ പറഞ്ഞാൽ ഫസ്റ്റ് ഡേ എന്താ ചെയ്യുന്ന പറഞ്ഞാല് പേപ്പർ തന്നിട്ട് ഒരു മൂന്നോ നാലോ ഷീറ്റ് പേപ്പർ വന്ന് മടക്കി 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 ചെറിയൊരു നോട്ട്ബുക്ക് ആക്കിയിട്ട് കീറി എന്ന സ്റ്റാപ്പിൽ വെച്ചയച്ച് അത് എല്ലാവർക്കും കൊടുക്കും, പെൻസിലും കൊടുക്കും. എന്നിട്ട് എല്ലാവരോടും നോട്ട്ബുക്ക് ചെയ്ത് ഫീൽഡിൽ പോയിട്ട് കംപ്ലീറ്റ് ചെയ്താൽ മതി. ബേഡ്സിനെ കാണുന്ന ബേഡ്സിനെയും എല്ലാം എന്തൊക്കെ സാറ് പറഞ്ഞിരുന്ന കാര്യങ്ങളും മുഴുവൻ എഴുതി വെക്കാൻ പറയും. എഴുതി വെച്ചിട്ട് അത് തിരിച്ചു വന്ന രാത്രി വന്ന് വേറെ നോട്ട്ബുക്ക് ഉണ്ട്, ആ നോട്ട്ബുക്കിൽ ഏതൊരു ഡയറി ചെയ്താൽ പറയും. അപ്പൊ ഇതായിരുന്നു. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ എഴുതി വെച്ച് കഴിഞ്ഞാൽ ഇത്രയോ കാലത്ത് ശേഷം എനിക്കറിയാം ആ പഴയ എന്റെ 82, 81, 82, 83 ഉള്ള ഡയറീസൊക്കെ ഉണ്ട്, ഇപ്പോഴും കാണാൻ പറ്റുന്നത്. അപ്പൊ അതൊക്കെ കൃത്യമായിട്ട് എത്ര അട്ടകടി ഉണ്ടോ എന്നൊക്കെ പോലും നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ ആ ഒരു കൃത്യമായിട്ടുള്ള ഒരു ഇൻഫർമേഷൻ ഇപ്പോഴും ഇപ്പൊ എത്ര പക്ഷികളൊക്കെ ഉണ്ടോ, അന്നേരം കണ്ടിട്ടുള്ള കെസ്ട്രൽ അവിടെ കണ്ടപ്പോൾ കാര്യം മൗണ്ടൻ ഇമ്പീരിയൽ ബീച്ച് നമുക്ക് അന്നേരം നമ്മള് തീക്കുരുവിനൊക്കെ നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്, സ്കാർലെറ്റ് വൈറ്റ് വരുന്നത്. അപ്പൊ അതൊക്കെ അന്നേരം അവിടെയുള്ള കാര്യം അത് എത്ര നമ്പർ കണ്ടു അങ്ങനെയുള്ള എല്ലാം എഴുതി വെച്ചിട്ടുണ്ട് നമ്മൾ അന്നേരം. അപ്പൊ ആ ഒരു കാര്യം ബട്ടർഫ്ലൈസ് ആണെങ്കിൽ പോലും ചില കോമൺ സ്പീഷീസ് ഒക്കെ സാറ് പറഞ്ഞുതരായിരുന്നു. അപ്പൊ അതൊക്കെ ആ കാലത്ത് തന്നെ നമുക്ക് നോട്ട് ചെയ്യാൻ അതുവഴി തന്ന പുസ്തകങ്ങളിൽ നമ്മൾ കൂടുതൽ പഠിക്കാനൊക്കെ ശ്രമിച്ചു. അപ്പൊ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം നമ്മൾ മെസ്സേജ് എന്ന് പറഞ്ഞാൽ ഇതന്നെയാണ്, ജോൺസൺ സാർ നമുക്ക് കാണിച്ചു എന്നുള്ള വഴി തന്നെയാണ്. നമ്മൾ കൃത്യമായിട്ട് എല്ലാം എഴുതി വെക്കുക, ഒക്കെ ഡോക്യുമെന്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം എന്തായാലും മാറി വന്ന് എന്തായാലും മൊബൈലിൽ തന്നെ എല്ലാം സൂക്ഷിച്ചു വെക്കാൻ വേണ്ടി പറ്റും. അപ്പൊ മൊബൈലിൽ തന്നെ ആയാലും പോലും നിങ്ങൾ കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെക്കുക, അതൊരു വലിയൊരു ഡാറ്റ ആയിരിക്കും. ഇപ്പൊ ഞാൻ പലതും വളരെ കണ്ടിന്യൂ ചെയ്തിട്ടില്ലെങ്കിൽ പോലും എനിക്കറിയാം ഞാനിപ്പോൾ പൂനെയിൽ വന്നതിന് ശേഷം ഞാനിപ്പോ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. പൂനെയിൽ ഇരുന്ന ഓരോ ദിവസവും ഞാൻ 1 കിലോമീറ്റർ നടന്നിട്ടാണ് ഓഫീസിൽ പോകുന്നത്. അപ്പൊ പോകുന്ന വഴിയിൽ കാണുന്ന എല്ലാ ബട്ടർഫ്ലൈസിനെയും നോട്ട് ചെയ്യുന്നുണ്ട്, അതുപോലെ ഡ്രാഗൺ ഫ്ലൈസിനെ നോട്ട് ചെയ്യാൻ പറ്റും, ബേഡ്സിന് എത്ര ക്രോനെ കാണുന്നു, ക്രോ നെസ്റ്റ് ചെയ്യുന്നുണ്ടോ, ഇതുപോലുള്ള കാര്യങ്ങൾ. അപ്പൊ അതുപോലുള്ള ഒരു അത്രയും ഇതായിട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾ എല്ലാവരും ബേസിക്കലി നമ്മളെല്ലാവരും പ്രകൃതി അറിയാൻ താല്പര്യമുള്ള ആൾക്കാരാണ് അല്ലെ. എനിക്കിപ്പം മനസ്സിലായി ഇപ്പൊ കുറേ ആൾക്കാർ പല രീതിയിൽ നമ്മൾ അപ്രോച്ച് ചെയ്യുന്നുണ്ട് ചുറ്റുപാടിനെ അറിയാൻ വേണ്ടിയിട്ടുള്ള. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മൾ ആ ഒരു ചുറ്റുപാടിനെ അറിയാനുള്ള എല്ലാ കുട്ടികൾക്കും ചെറിയ കുട്ടികൾക്കെല്ലാം താല്പര്യമുണ്ട്, നമുക്കറിയാം ഓരോരാളും പ്രകൃതിയെ അറിയാൻ താല്പര്യമുള്ള ആളാണ്. അപ്പൊ ആ ഒരു ചെറിയ കുട്ടികളിലും നിങ്ങൾ എന്തായാലും ഇത് സ്റ്റാർട്ട് ചെയ്യണം. ട്രാൻസ്ലേഷൻ്റെ കാര്യത്തിൽ നിങ്ങൾ പറഞ്ഞാൽ ഏർലി സ്റ്റേജസ് നമ്മളൊന്നും പഠിച്ചിട്ടില്ല, നമുക്കറിയാം ഇത്രയധികം സ്പീഷീസ് ഉണ്ട് ഇന്ത്യയിൽ, ഇതിന് എനിക്കൊന്നും അധികം സ്പീഷീസ് ഒന്നും പഠിച്ചു. ഇന്ത്യയിൽ ഇത്രയും സ്പീഷീസ് ഉണ്ടെങ്കിൽ 500 സ്പീഷീസ് ഉണ്ടെങ്കിൽ എനിക്ക് ഒരു 100 സ്പീഷീസിന്റെ പോലും എനിക്കൊന്ന് ഏർലി സ്റ്റേജസ് പഠിച്ചു കാണില്ല. പിന്നെ അപ്പോൾ കേരളത്തിലാണെങ്കിൽ ഒന്നും അങ്ങനെ കൃത്യമായിട്ട് ഒരു പഠനം പോലും ഞാൻ എവിടെയും കണ്ടിട്ടേ ഇല്ല. എനിക്കറിയാം മാടായിപ്പാറയിൽ ഏപ്രിൽ മെയ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഡ്രൈ സീസണാണ്, ഒറ്റൊരു പാറ മാത്രമുള്ള സ്ഥലമാണ്. ദെൻ ജൂണിൽ മഴ പെയ്യുമ്പോൾ ഫസ്റ്റ് മഴ പെയ്തൊരു 10 ദിവസം കൊണ്ട് അവിടെ മുഴുവൻ ഡ്രാഗൺ ഫ്ലൈസ് വരും. ഇഷ്ണൂർ അറബേലിയോ അങ്ങനെയുള്ള സ്പീഷീസും എലിയോഗ്രണോമിക് സ്പിഗ്മിയൊക്കെ നിറയെ വരും. പല സ്പീഷീസും അവിടെ നിന്ന് ബ്രീഡ് ചെയ്ത് പുറത്തേക്ക് ഒരു 10 ദിവസം കൊണ്ട്. അപ്പൊ അത് എന്തുകൊണ്ട് ഇത്രയും ഫാസ്റ്റ് ആയിട്ട് വരുന്നു എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ ഏതെങ്കിലും സ്റ്റേജസിലുള്ള എന്തെങ്കിലും ഹൈബർനേഷനാണോ നമുക്ക് അറിയില്ല. അത്രയും ഡ്രൈ ആയിട്ട് തീ കത്തിപ്പോകുന്ന സ്ഥലങ്ങളാണ്, അത്രയും ഡയറക്ട് സൺലൈറ്റ് കിട്ടിയുന്ന സ്ഥലമാണ്. പാറന്റെ അടിയിൽ ഡിപ്രഷൻസിന്റെ അടിയിലുള്ള ആ ഒരു ചെറിയൊരു വെള്ളക്കെട്ടിനുള്ള ഇത്രയും സ്പീഷീസ് എങ്ങനെ വരുന്നു, അപ്പൊ നമുക്ക് അറിയില്ല എത്ര കാലം എടുത്തിട്ടാണോ അതിന്റെ കംപ്ലീറ്റ് ലൈഫ് സൈക്കിൾ. അപ്പൊ അങ്ങനെയുള്ള ടെമ്പററി പൂൺസിന്റെ ഇക്കോളജി അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ വരുന്ന കാര്യങ്ങൾ ഇതൊന്നും നമുക്ക് അറിയാത്ത കാര്യങ്ങളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ എന്തായാലും പഠിക്കാനുണ്ട് നമുക്കറിയാം. പുതിയ സ്പീഷീസിലാണെങ്കിൽ പോലും അത് പഠിക്കേണ്ടതാണ്. അപ്പോൾ ഇതൊക്കെ ആണ് കുറേ കാര്യങ്ങൾ എന്തായാലും ചെയ്യാനുണ്ട്, നിറയെ കാര്യങ്ങൾ ചെയ്യാനുള്ളതാണ്. പക്ഷേ എല്ലാവരും നന്നായി ചെയ്യുന്നു. ഇപ്പോൾ വിവേക് ചന്ദ്രൻ്റെ ഒക്കെ ഞാൻ കണ്ടു റീസെന്റ് ആയിട്ട് കുറേ നല്ല പബ്ലിക്കേഷൻസ് വരുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിലുള്ള കുറേ കാര്യങ്ങൾ ഇപ്പം അടുത്ത കാലത്തായിട്ട് കാണും, വലിയ സന്തോഷം തോന്നുന്നു. അപ്പോൾ ബാലേന്ദ്രൻ സാറെ പോലുള്ള ആൾക്കാർക്ക് ഉള്ളത് വലിയൊരു മോട്ടിവേഷൻ ആയിരിക്കും എല്ലാവർക്കും. അപ്പോൾ ജീവൻ ജോസ് വളരെ സൈലന്റ് ആയിട്ട് കാര്യങ്ങൾ വളരെ നന്നായി ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ അദ്ദേഹം എല്ലാം ഉള്ള ഒരു നല്ലൊരു ടീമാണ്. നിങ്ങൾക്ക് എല്ലാ ആശംസകളും നേരുന്നു. ഡേവിഡ്, താങ്ക് യു സർ. വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം. ഓർ
or else we will continue to our book launch session. Okay, thank you, sir. Now we will move on to our e-book launch session. Okay. Introduction to Odonata, the first e-book published by Society for Odonate Studies, has helped many nature enthusiasts to develop a keen interest in the field of odonates. The second version of the e-book has all species of odonates recorded till date from the state of Kerala. Without doubt, I can say that this will inspire a lot of nature enthusiasts to the field of odonates. Now I request Dr. Muhammad Jafar Palot sir to launch the second version of Introduction to Odonata with Identification Keys for Dragonflies and Damselflies Found in Kerala. Screen kaanamo സ്ക്രീൻ ഫുള്ളാക്കാൻ പറ്റും. സാറെ സൂം ഔട്ട് ചെയ്താൽ മതി. You can see now? Yes, yes. Rana. Okay, okay. Just gone through this PDF. It's very nicely done, and with almost all the species, with all the photographs, with the male, female, and some of the tenorals also. So, and some of the species they are given, especially the Protoscicta, they are given the anal appendages as a key characters. And one thing in the bibliography section, that is last reference section, I noticed many of the Kerala works are not included in the reference part. That can be corrected. Similarly, you can include some of the IUCN criteria also. I think about 12 species are globally threatened. That also you can mention somewhere. That is not there in the document.
Lestes, many species are there. It's very interesting. That is Lestes patricii also reported. Your Kirani is there, very nicely given with annual appendages. Most important thing is most of the Protocytus species, that family is given in the almost all the species, including the newly described species. No need to collect the species. No, everything is there in the picture. Even you can count the nodal index, everything here. That much short pictures are there. I think Philonora is globally threatened. I think is vulnerable or endangered. So you can mention somewhere that here. Yeah. Thank you.
entire endemics are depicted. That is a very good thing. Nowhere you can get the picture. Sir, sorry to interrupt. If you could zoom out and scroll, it would go a bit more fast. Okay. I think this chlorocombus, yeah, it's by Subramanian. We conducted a tour in that Ambalapara area of Harlem. That is in 2001. We got a specimen like this from that area. Same, that chlorocombus campioni. This references is incomplete. That's why I told it. Some of the work pertaining to Kerala also we can include, especially some sanctuaries, even Wayanad, Chinnar, all published works are there. Okay. Edalu formally, then it release edato prakavikin. Thank you. Thank you, sir. Thank you so much, sir. Now I invite Vivek Chandran to give a brief about the second version of the ebook. Hope it's visible and I'm audible. Yes. Thank you for the opportunity. I feel delighted today to present you the second version of the ebook. Because just a few years ago, to be precise, just 2 years ago, if you asked me what a dragonfly is, I would say it's a dragonfly. If I saw a dragonfly, it's a dragonfly. But now, if you ask me, it is Crocothemis cervilea, it is Eurothemis ignita, it is Esme mudiensis, and so many others. So this change was possible because I joined Society for Ordinate Studies, and I'm sure no other organization could have helped me achieve this. So this flood of information that I've been awarded with now. So I've spent my lockdown days trying to identify ordinates, trying to dig out how to present this information to the others, and I have discussed with people, discussed with the fellow ordinate lovers,
So this has resulted in improving the e-book now. So we are just editors, Jeevan sir and Vivek Chandran. We are just editors. This is our e-book. All of you have contributed. Especially I am just an editor because the foundation was already there. It was already laid by Jeevan sir in January 2020 when he released the first version of this e-book. So we are just editors. So this is our e-book. All of you have contributed. And this most of the photographs, almost 90% of the photographs are available in Wikimedia Commons. So you can download them, you can study them. So, and you can use them even for commercial purposes because it has been licensed under the Creative Commons license 4.0, just with a clause that you have to acknowledge the contributors. Okay. And the year 2020 has been revolutionary when we talk about ornithology because a lot of new species have been described from South Asia. And this revolutionary and groundbreaking paper came out because a lot of revisions have happened taxonomically. And we have included all this in our book. A lot of changes in names, new species have been described. All these changes have been included. And as you would have seen, the content page, it has been hyperlinked. So if you want to jump to any of these families, say you have to go to Kinagdonidae or Gomphidae, you just need to click here and the page will automatically go to the page that has been chosen. And we have, this is how the layout of the page is. I hope all of you have seen it. And we have tried to include all the females also, because the females are more confusing. And this names have been changed. This was earlier known as Lestis umbrinus. It is Lestis consinus now. The Onychogomphus striatus is Nycogomphus striatus now. All those changes have been included. And we have tried to include the anal appendages as photographs wherever available, if not as drawings. So we have updated the book as much as we can. And then, one of the challenges was that the taxonomy. So the ornate taxonomy, at least till their family and genus level, it is based on wing venation, which is not very easy to understand for the layman. So we have tried to include other features also. These are not unscientific. We have taken these from publications of Zoological Survey of India only. So you can refer these also. And we have included Malayalam names also, even for the family names, so that it becomes more popular. And I would say that it is due to the popularity of our first ebook, we can claim that we have actually found two new species. I mean, these are like range extensions. This species, Bradynopaga concurrensis, was only recently described in 2020 from Maharashtra. It has been recorded from the coastal region of Kasargod by Hanif. And then very recently, Indolestis pulcherrimus, a species known only from Coorg, has been reported from Wayanad Wildlife Sanctuary by Munir. So all these findings were possible because we have a ready reference. And one more thing I need to add, this is how the pages appear. We have not included anything else. We have not included the ecology. We have not included the behavior. The primary purpose of this ebook is to familiarize people with dragonflies and help you to identify species. So maybe since it's an ebook, we can keep on updating it. And in our future versions, we will try to include distributions, their ecology, their behavior, and probably more references as Jaffer sir suggested. And we have also included the newly described species from Kerala, this Platelestis kirani, named after our beloved C.G. Kiran, and then the Protostita shawali. All these species, new species, have also been included. And then there were some mysteries involved because we were not sure about the status of this species, Esmelongistyla. We thought that it was seen, distributed only north of the Palghat Gap now, but we have a report from Trivandrum by Reggie Chandran because with the advancements in all technology and better availability of better cameras, we can actually count, as Jafar said, we can count the veins. And you can see the veins, so such facilities are now available. So, and people are more enthusiastic. And I must say that with the participation of these people, we have been able to make a lot of progress. Similarly, we reported Myrogomphus longistigma, a good proper photographic record of this species was not available from Kerala. This has been photographed from Wayanad by Munir Tolpati. But a few mysteries remain because these species, we always thought Protostita motroni is common. That is what Fraser had written. But when we wanted to compile photographs for this ebook, we realized that not even a single photograph is available that can be used. So this is a challenge that we have to take up.
I'm sure we will take up, people listening will take up and try to get a picture of this species. And then there are others like Idionyx rhinoceroides, which has been described just from a single female specimen collected from the forest region of Dhoni by Fraser. It has not been cited ever since. So these are some of the mysteries that need to be solved. And I hope this ebook will help you in solving these such mysteries. And then it's not just through photographs that people have contributed. I would like to mention the name of Sissy Ann. She had taken a lot of pain to draw these diagrams because Protocytta species, they are very difficult to identify in the field. This is the only short way of identifying their species level identification. That is by looking at their anal appendages. So the photographs were not available. So she painstakingly drew all the diagrams. And then there were keys that were available. Keys are available in scientific publications, but they are not very easy to use for the layman. So we have converted them to a flowchart-like appearance, and we have given it. And then it's not just for Cyclogomphus species, for other confusing species like Macromia and bamboo tail species, we have built keys for them. And that's all. This is where we stand today. We have 175 species recorded from the state of Kerala till date. And I hope that this book will serve as a tool for identifying more species and discovering new species to science. Thank you. Thank you, Vivekata. I hope everyone will be getting a link of the ebook as soon as possible. And now, moving on to the conclusion of the meeting, I invite David V. Raju to deliver the vote of thanks. Largan namaskaram. Kekamo? Yes. Let me switch on my video. Hi, good evening, everyone. I can see Parag and few other guys, so I think I should speak in English. It is actually a great thing to do for Kiran, I think, isn't it? He left us a few years ago, but this is what we always wanted to do. I mean, he always loved dragonflies. That is one thing he always wanted to study. I remember whenever we did surveys or any field trips, I mean, he'd look at only dragonflies. He never wanted to look into a frog or a bird or a butterfly. He always wanted to study. I still remember when we used to do usual trips in Kallar. We just went inside the forest and just observed dragonflies. I don't know what to talk. Anyway, he actually initiated all those things. I mean, because of him, I am actually started studying dragonflies and all. So anyway, my duty today is to thank everyone, especially today, Dr. Jafar Palot. I mean, sir has been like a key person in our life. I mean, even if you talk about Kiran or me, who are related to study dragonflies, I mean, we always seek help from him. I mean, still remember we used to send him, this is almost 15 years back, we used to collect dragonflies and put him inside a pen and send it, because that time we didn't have any cameras and all to identify. I still remember we managed to identify the Archibasis oscillans and all. So he helped us a lot. I think when we decided this second time, we wanted a speaker who can talk about dragonflies and Kiran and all. I thought Society for Oronid Studies thought, Dr. Jafar Palot would be the best person, because they've been quite a few surveys together and all. And on behalf of Society for Oronid Studies and all those who participated, we extend our thanks to him. And also a special thanks to Dr. K. Subramanian. I mean, he's been our backbone for all this. Whatever help we need, he was there. And Francis Kakasiri, sir, I still remember, these are the two, three guys we always, I don't know if you're the new generation, it's not correct to call new generation, but still, yeah, probably 10, 12, 15 years back, we just had three people. Dr. Jafar Palot or Dr. K. Subramanian or Francis Kakasiri, sir. Dr. Francis Kakasiri, sir. So these are the three people we always contacted. So again, on behalf of Society for Oronid Studies and all the people who attended, we extend our thanks to Dr. K. Subramanian and Francis Kakasiri, sir. And there are quite a few seniors who are attending here. Especially Sushant, sir, and all. He also popularized dragonflies a lot, and also he's one of the key person who
brought Kiran and Arun Jaitan into the world of nature, I would say. And I can see VC Balakrishnan Mash is attending. So anyway, those who attended, everyone, we extend our thanks. Also, just to announce, next Sunday also we'll have a session on 6th December. That is Pantala, Pan Pantala track. Sujit Kobalan will be doing it, and Lockdown Watch will be Muhammad Sharif. Please do attend all those programs. Thank you so much. Hope all of you have enjoyed it. Thank you. David, I just want to make one announcement. If you okay, permit. Sir. Please go ahead. So actually, Jafar sir is also there. So actually, the Kerala State Biodiversity Board has instructed like Western Ghats Zoological Survey of India to prepare a list of threatened species of animals. But plants, others are doing. So okay, Namir sir and we had a small discussion on Dr. Praveen and Namir, Jafar sir and others, like initial discussion, not a formal discussion. So I'll be soon contacting you all, so you all can contribute. So this will be that SOS will also be part of this exercise. So Jafar sir is also there. So we have to like record few dragonflies also that will be declared as threatened in Kerala. It is apart from IUCN thing. So that I will be contacting you all soon with a formal report. That's a great news. Yeah, that's we need all the SOS. All the SOS members can contribute. So it's actually we have envisaged as a like public participated exercise so that a true spirit of biodiversity conservation is. That's amazing. Thank you so much. Yeah, that will be interesting. Yeah, thank you, sir. Yeah, over to you, Jeff. Thank you, David Etta. By this, I think we will conclude our meeting. And as an announcement, we will be having 3 more webinars on the upcoming Sundays. And we are looking forward to see you all there. Okay, have a good night. Thank you. Thank you.